அண்ணே சீக்கிரம் ஒரு கப்பு தண்ணி கொடுங்க. முகம் கழுவுறதுக்கான அந்த கரைச்சல் இருக்கு தண்ணி. மூஞ்சி கழுவுறது இல்ல ரெண்டுக்கு போறதுக்கு. அது சரி, அதுல ஒரு கப்பு வெள்ளம் கொண்டு போயிட்டு எந்த ஏனா வே அங்க வெளியிலே குளம் இருக்கு, கப்பல் ஒரு அவனுக்கு வெள்ளம் கொண்டு போய் பூஜிக்காரே செதுக்கி அழுக. ஆ வழியன்னு மாறியிருக்கணும் கேட்டோ, மனுஷருக்கு நடந்து கொண்ட வழியா? அண்ணாச்சி இப்ப இந்த வழி ஒன்னும் காணவே இல்லையே. போன வாரம் லோடும் கொண்டு வந்தபோது நாங்க இங்க ஒரு நைட்டு தங்கிட்டு தானே போனோம். என்னண்ணே காலைல சூட சாப்பிடறதுக்கு என்ன இருக்கு? எல்லாம் இருக்கு, முக கழுகி வந்து இருக்கு. நான் இப்ப போய் கொண்டு வரேன். கடலே ஆயில் நேரம் எடுத்த ஆளுகൾ வந்து தொடங்கி. அப்படி இருக்கட்டே, எனக்கு பத்திர ஐயோ ஒன்றும் இல்லல்லோ. அப்புறம் காய்ச்சிட்டுண்டே தேம் மனுஷனே மிண்டாதிருக்கணும். மூந்தக்கா காய்ச்சும் எந்த அம்மடியாவது நீ என்னோட தேசப்படுத்தா? ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതോ എനിക്ക് വേറെ കുടുംബത്തിൽ കണ്ട തേഴ്ചികളെ കയറ്റി കിടത്തിട്ട എന്നെ ഭരിക്കാൻ നിൽക്കാണ്ട വേഗം അവരെ ഇറക്കി വിടാൻ നോക്ക്. കുഞ്ഞമ്മണി, ഞാനിത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഒന്ന് മയങ്ങാൻ ഒരു മുറി വേണമെന്ന് പറഞ്ഞു. പരിചയക്കാർക്ക് നമ്മൾ കൊടുക്കാറുള്ളതും അല്ലേ, വണ്ടിയിൽ പെണ്ണും കൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞോ? പ്രായം തകഞ്ഞ ഒരു പെണ്ണ് ഈ വീട്ടിലുണ്ട്, അത് നിങ്ങൾക്കറിയോ. പണ്ട് പലതിനും കൂട്ട് നിന്നിട്ടുണ്ട്, ഇപ്പൊ അത് പറ്റില്ല. എന്റെ മോളെ ആണൊരുത്തന്റെ കൂടെ മാനമായിട്ട് പറഞ്ഞയക്കാനുള്ളത്. ഓ, ഇനി നിന്ന് താളം ചവിട്ടാതെ വേഗം ഇറക്കി വിട്. அங்க உட்காரண்ணே, தா வரலாம். எந்தா ஒளிஞ்சு நோக்கணும்? எழுத்தில்லே விளிக்கம் வரட்டே. நினைக்கு போயிட்டு வனஜையுடைய வீட்டிலேக்கு ஒரு திவசம் வரணும்னு விசாரிச்சு. எந்தினா? ஒன்னும் കാണിയും സംസാരിച്ചൊക്കെ ചെയ്യാമല്ലോ. ശ്രീധരേട്ടനെ വിളിക്കാം. ശ്രീധര, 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 ശ്രീധര. ഓ, ശ്രീധര. എന്താ നേരം വെളുത്തു? അതിനെ വണ്ടി കൊണ്ട് രാവിലെ തന്നെ പോണെന്ന് പറഞ്ഞിരുന്നാണ്. ഒന്ന് വേഗം പറഞ്ഞു വിടറാ, ഇവിടെ അയലൂക്കാരെയും നാട്ടുകാരെയും ഒക്കെ പേടിക്കണം ഞങ്ങക്ക്. ഞാൻ അവളെ കൊണ്ടുകൂടെ കുളിച്ച് താമസിക്കാൻ വന്നതൊന്നും അല്ല, നിങ്ങൾ ഇടന്ന് വിളിച്ചു ആൾക്കാരെ അറിയിക്കേണ്ടിരുന്നാ മതി. രവിയും കുഞ്ഞാലും ഒക്കെ എണീറ്റോ? ഇല്ല, അമ്മ ചെന്നവരെ വിളിച്ചോണത്തി വണ്ടിയുടെ വെള്ളം പോയിലോ ഒക്കെ നോക്കാൻ പറഞ്ഞു. തരാതിരിക്കില്ലെന്ന് എനിക്കറിയാം. ആദ്യമായിട്ട് കാണുമെന്നല്ലോ ഞാൻ. വേണേല് വണ്ടിയിൽ ഞാൻ കവലയുടെ അടുത്തു ഇറക്കാം. വേണ്ട, അത് കൊറേ നടക്കണം. ഇതിലെ പാടത്തോടെ നടന്നാൽ വേഗം എത്തും എന്റെ വീട്. പോണ വഴി നല്ലൊരു കുളമുണ്ട്, പുളിയും കഴിയും. എന്റെ മോനിപ്പൊ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടാവും. വീട്ടിൽ വേറെ ആരുമില്ല. എന്താ പറയാൻ മടിയുണ്ടോ? കെട്ടിയവനുണ്ട്, സുഖമില്ല. തലച്ചോറിലൊരു മുഴ വന്നതാ. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, ഒന്നുകൂടെ വേണമെന്നാ പറയണേ. ദിവസവും 10-60 രൂപയുടെ മരുന്ന് വേണം. ഇനിയല്ല, ഒരു ദിവസം പറയാം. പോട്ടെ. എനിക്ക് ആവശ്യത്തിന് തന്നല്ലോ. എന്നെ കൊല്ലും ആ കന്നാസിംഗ്. ഞാൻ എടുത്തുതരാം. ഓ
സുമതി ഒട്ടും സ്നേഹമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇന്നലെ എത്ര നേരം ഉറങ്ങാണ്ട് കൊതുകടിയും കൊണ്ട് തൊഴുത്തിന്റെ അവിടെ നിന്നറിയോ? രാത്രി ഇറങ്ങി വരാന്ന് ഞാൻ പറഞ്ഞു. ഇന്നലെ ജനലിൽ വന്ന് മുട്ടിപ്പോ എന്റെ ജീവൻ പോയി. ഒരു ഇലയാണെങ്കിൽ അമ്മ ഉണരുന്നതാ. ഓ പിന്നെ നിന്റെ അമ്മ പോത്ത് പോലെ ഉറക്കാനുള്ള മന്ത്രമൊക്കെ എന്റെ ഉണ്ട്. എനിക്കറിയാം, വിളഞ്ഞു വിട്ട. ഒഴിച്ചാലും ഒഴിച്ചാലും നിറയാത്ത പൊന്നും കൂടെ കണ്ടിട്ടുണ്ട് നിങ്ങൾ? എന്നാ കണ്ടോളി, നമ്മൾ അമ്മാന്റെ മോളെ പൊന്നും കൂടെ. ഇതിവന്റെ ഒരു പെശകിലേനാടാ കുഞ്ഞാല്? ഓ എന്റെ ശ്രീധരേട്ട, നിങ്ങൾക്ക് ഇപ്പോഴും കുന്നേതാണ് കൊളയേതാണ് തിരിച്ചറിഞ്ഞൂടെ? അത് ലൈൻ തന്നെ. ഇന്നലെ രാത്രി ഓഞ്ചെന്ന് മുട്ടയെ വിളിക്കേറ്റ ചെയ്തോലോ, ഓള് തുറന്നു നിർത്തിയില്ല. ഓക്കറിയുടെ നമ്മളെ ലോറിക്കാരൻ സ്വഭാവം. എന്താടാ അമ്മാന്റെ മോളുമായിട്ട് ഒരു പഞ്ചാര? ഏയ് ഒരു തമാശ. തമാശയായാ മതി. ഓ ശ്രീധരേട്ടൻ കൈക്കിട്ട് ആരെയും തൊടിക്കാൻ സ്വന്തമാക്കില്ലേ? ഞങ്ങൾക്ക് പിന്നെന്താ ഒരു നേരം പോക്ക്? അല്ല കുഞ്ഞാലി, തടി കേടാണ് ഒരു നേരം പോക്ക്. നമ്മളില്ല റബ്ബേ. അല്ല കട്ടെടുക്കട്ടെ. ശരി ശരി. എന്താ ചരക്ക്? ആപ്പിളാ കൊച്ചിക്ക്. കൊച്ചുവർക്കിടെ ലോറി ബുക്കിംഗ് ഓഫീസിൽ നിന്ന് നിന്നെ കണ്ട ഒരു വിവരം പറയാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ? ഗോവിന്ദനാശാന് സൂര്യന്റെ ആശുപത്രിയില്ല. എന്താ അസുഖം? ഒരു നെഞ്ചുവേദന വന്നു എന്നാ പറഞ്ഞു. മേനു ഡോക്ടർ ആശുപത്രിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തോടെ ഹാർട്ടിന്റെ വരുന്നു. എന്നാ ഞാൻ പോട്ടെ. ആ ശരി, ഞാനിവിടെ വന്നു. വണ്ടി കൊണ്ട് നീ പോ. അല്ല, നമുക്ക് വണ്ടി കൊണ്ട് ആശുപത്രിയിലേക്ക് പോയാലോ? അത് വേണ്ട, ചരക്കിന്ന് 10 മണിക്കുമ്പോ എത്തിക്കണം. ഞാൻ ഇവിടുന്ന് ഒരു ടാക്സി വിളിച്ച് പോയിക്കോളാം. ദാതാക്കോലെ, പെട്ടിയുടെ ഉള്ളിൽ ബാഗില് കാശ് ഇരിപ്പുണ്ട്. ചരക്ക് ഇറക്കിയിട്ട് മുതലാളിയെ കണ്ട് കണക്കും കാശ് വേപ്പിക്കണം. എന്നിട്ട് വന്നാ മതി. കുഞ്ഞാലി, നീ ഇത് ഉറങ്ങല്ലേ? ഇല്ല ഇല്ല, സൂക്ഷിച്ചു പോണേ. ആ പോട്ടെ. ആ ഉപ്പൂല്ല മുളകുമില്ല. എടി രാധ, ഇതെങ്ങനെ കഴിക്കോടി? നിനക്ക് ഒരു ഉണക്കമീൻ ചുട്ടെങ്കിലും കൊണ്ടുവരുന്നില്ലേ? ഉപ്പും മെഴുക്കുമൊന്നും തുടരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്? ഓ തുടരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. കഴിക്കാം. ഉപ്പും മുളകും കൊഴുപ്പും കഴിച്ചിട്ടാണോ ഈ ലോകത്തിലെ ആൾക്കാരൊക്കെ ചാവണേ? ഡോക്ടർമാരെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുക. ചുമ്മാ പറഞ്ഞു പേടിപ്പിച്ചിട്ട് ഡോക്ടർമാർക്ക് എന്ത് കിട്ടാനാ? എടി മണ്ടി, ഇവര് സകല ആളുകളോടും ഉപ്പ് കൂട്ടരുത്, മുളക് കൂട്ടരുത്, മീൻ ഇറച്ചി മുട്ട 7 അയൽവക്കത്ത് കണ്ടുപോരുത്, കള്ളു കുടിക്കരുത്, ബീഡി വലിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിതൊക്കെ അടിക്കുക. ഇവർക്ക് ഇതിലൊന്നും ഒരു ക്ഷാമം ഉണ്ടാവരുത്. അതിലല്ലേ മറ്റുള്ളവരൊന്ന് ഉപയോഗിക്കരുതെന്ന് പറയണത്. ആ വന്നൂലോ, എന്തെങ്കിലും പോന്നേ. ആശാന് സുഖമില്ലാണ്ട് ആശുപത്രിയിലാണെന്ന് അറിഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ അങ്ങനെ തന്നെയുണ്ട്. ആരോ എന്തോ പറഞ്ഞു വണ്ടിയും ചരക്കും ഒക്കെ ഇട്ടിട്ട് പോന്നുല്ലേ? അല്ല, ചരക്കും കൊണ്ട് രവി പോയി. ആ നല്ല ആളാ രവി. എടാ നിന്നെ ഞാൻ ഇങ്ങനെയാ പഠിപ്പിച്ചിരിക്കണേ. ഈ വളയം പിടിക്കലേ ദൂക്കിലി പണിയൊന്നുമല്ല, സത്യവും നീതിയും ഉത്തരവാദിത്തമുള്ള പണിയാ. എന്നിട്ട് അത് ഒന്നുമില്ലാത്ത ഒരുത്തനെ ഏൽപ്പിച്ചിട്ട് ഓടി പോന്നിരിക്ക. ആശാന് സുഖമില്ലാന്ന് അറിഞ്ഞിട്ട് പിന്നെ മനസമാധാനത്തോടെ എനിക്ക് വളയം പിടിക്കാൻ പറ്റൂ ആശാനെ? അതെനിക്ക് സൂക്കറി ഉണ്ടെങ്കിലല്ലേ. 2 ദിവസം മുമ്പ് എനിക്കൊരു ചെറിയ നെഞ്ചുവേദനയുണ്ടായി. എന്റെ പൊട്ടത്തരത്തിൽ ഞാൻ അതുകൊണ്ട് പറയുകയും ചെയ്തു. പിന്നെ കരച്ചിലായി, പിഴിച്ചിലായി, രാത്രിക്ക് രാത്രി ഇവിടെ കൊണ്ടിടുകയും ചെയ്തു. അച്ഛൻ വെറുതെ പറയാ, രാത്രി ഊണ് കഴിക്കാൻ വിളിക്കാൻ ചെന്നപ്പോ നെഞ്ചുവേദന വന്നിട്ട് മിണ്ടാൻ പറ്റാതെ കിടക്ക. നെഞ്ചും പൊത്തി പിടിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചിട്ട് മിണ്ടുന്നുമില്ല. അങ്ങനെ ഉണ്ടായെങ്കിൽ തന്നെ അത് മാറിയല്ലോ. അതിനിപ്പം നീ എന്തിനാ കരയണേ? ഇപ്പൊ എനിക്ക് യാതൊരു അസുഖമില്ല ശ്രീധര. ഇന്നലെ വേണി പൊക്കളാൻ പറഞ്ഞ ഡോക്ടർ ഇവിടെക്കാ നിർബന്ധം എന്നെ ഇവിടെ പിടിച്ചു കിടത്താൻ. സംസാരിക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ? ഏയ് സംസാരിച്ചില്ല.
പിന്നെ വേദന ഉണ്ടായിട്ടില്ലല്ലോ? ഇല്ല. വേണമെങ്കിൽ ഇന്ന് തന്നെ പോകാം, വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്കണം. എടുക്കോ? ആ, കൊറേ കാലത്തെ റെസ്റ്റ് തന്നെയാ. ഡോക്ടർ പോളിത്തോപ്പിലിന്റെ വീട്ടിലെ ഡ്രൈവറാണെന്ന് പറഞ്ഞതോ? അതൊക്കെ ഒരു ജോലിയാണോ ഡോക്ടർ? റെസ്റ്റാ, ഈ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കണം, തിരിച്ചു കൊണ്ടുവരണം, പിന്നെ കൊച്ചമ്മയ്ക്ക് ഒന്ന് ചന്തയിൽ പോണം, കഴിഞ്ഞു ജോലി. ബോംബെന്നും കൽക്കട്ടെന്നൊക്കെ ഒറ്റയ്ക്ക് ചരക്ക് വണ്ടിയും കൊണ്ട് വന്നിട്ടുള്ളവനാ ഞാൻ. അത് പണ്ടല്ലേ, ഇടയ്ക്ക് വരുന്ന നെഞ്ചുവിനെ നിസ്സാരമാക്കി തള്ളരുത്, വളരെ സൂക്ഷിക്കണം. അറ്റാക്ക് കഴിഞ്ഞാൽ ഓർമ്മ വേണം. ഗോവിന്ദ് ശ്രദ്ധിക്കുന്നുണ്ടോ? ഒരാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടി കാണണം. ഓ, കാണാം. ഈ അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞ യുവമാരൊക്കെ വെറുതെ പേടിപ്പിക്കുക, ഹൃദയം നിന്നിട്ട് തന്നെ എല്ലാവരും മരിക്കണേ. ആശാൻ എന്താ ആലോചിക്കണേ? അല്ല, ഈ മനുഷ്യന്മാരുടെ കാര്യം ആലോചിച്ചാൽ നല്ല തമാശയാ. കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നും ചതിച്ചും കൊന്നു എന്തൊക്കെ ഉണ്ടാക്കണു. നെഞ്ചിന്റെ പടപ്പ് നിന്നാ കഴിഞ്ഞില്ലേ? മരണം വന്ന് വിളിച്ചാ ഇപ്പൊ വരാൻ പറ്റില്ല, ഒരു അഞ്ചു കൊല്ലം കൂടി കഴിയട്ടെ എന്ന് പറയാൻ പറ്റുമോ? ആശാൻ ഇപ്പൊ എന്തിനായി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആലോചിക്കണത്? ഇനി ഒരു നെഞ്ചുവേദന വന്ന ഞാൻ ഉണ്ടാവുന്ന എന്താ ഉറപ്പ്? നീ ഇവിടെ എഴുന്നേറ്റ് വാ, എന്റെ അടുത്ത് വന്നിരിക്കും. ശ്രീധര, മരിക്കാൻ പേടിണ്ടായിട്ടല്ല, രാധയുടെ കല്യാണം കൂടി ഒന്ന് കഴിഞ്ഞ് കാണണം. നമുക്കത് ആലോചിച്ച് ഉടനെ നടത്താം. ഞാനിത് ആലോചിച്ച് ഉറപ്പിച്ചിട്ട് മൂന്നാലും ഇല്ലായി, നിനക്ക് സമ്മതാണോന്ന് അറിഞ്ഞാ മതി. എനിക്ക് ഇന്നല്ലാണ്ട് ആർക്കാ? നീ അത് ഇങ്ങനെ ചോദിക്കുന്ന വിചാരിച്ചിരിക്കായിരുന്നു ഞാൻ. ഒരു കുടുംബമായിട്ട് കഴിയുന്നുള്ള വിചാരം എപ്പോഴും ഉണ്ടായിട്ടില്ലല്ലോ. ചോറ് വിളമ്പട്ടെ അച്ഛാ. വായിൽ വെച്ച് കൂട്ടാൻ പറ്റുമല്ലോ. ഉണ്ടോ? ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അച്ഛന്. എനിക്കല്ലടി ശ്രീധരന്, അവന് ഉപ്പും മുളകൊന്നും ഒരു കുഴപ്പമില്ല. സാമ്പാറും മോരുമുണ്ട്. ശ്രീധരേട്ടൻ കൈ കഴുകിവാ. ആശാൻ കഴിക്കും, എനിക്കിപ്പ വേണ്ട. എനിക്കൊന്ന് കുളിക്കണം, ഈ കുപ്പായമൊക്കെ ഒന്ന് മാറ്റണം. എന്നാ വേഗം കുളിച്ചിട്ട് വാ. അല്ല, ഞാൻ വൈകുന്നേരം വരാം. ചോറ് ഞാൻ പാത്രത്തിലാക്കി തന്നുവിടാം, കുളി കഴിഞ്ഞ് മുറി കൊണ്ടേ കഴിച്ചോളൂ. വേണ്ടടി. കിളിയെ വളർത്തും ചമ്പകമേട്ടിലെ എന്റെ മുളം കുടിലിൽ കുളിരമ്പിലിറാതലെടുത്തു കൊളുത്തും ഞാൻ. Thank you.
ഉലവാള പന്തലൊരു കമ്പനയോല പായ വിരിക്കാം കരയാകെ തോരണമേക്കാം ഉലവാള പന്തലൊരു കമ്പനയോല പായ വിരിക്കാം കരയാകെ തോരണമേക്കാം നാദസ്വരമോടെ മുത്തുക്കുടയോടെ നാദസ്വരമോടെ മുത്തുക്കുടയോടെ കരയാലിലെ വണ്ടിയിലേറി വരും പുതുമണവാളൻ ഞാൻ ചമ്പകമേട്ടിലെ എന്റെ മുളം കുടിലിൽ കുളിരമ്പിലിറാതലെടുത്തു കൊളുത്തും ഞാൻ കല്യാണ പന്തലിനുള്ളിൽ വരവേൽപ്പിൻ വിളക്കു നീട്ടി മണവാട്ടി പെണ്ണേ വരൂ നീ കല്യാണ പന്തലിനുള്ളിൽ വരവേൽപ്പിൻ വിളക്കു നീട്ടി മണവാട്ടി പെണ്ണേ വരൂ കോടിപ്പുടവതര താലിപ്പൊന്നുതര കോടിപ്പുടവതര താലിപ്പൊന്നുതര നിലയെല്ലാം എല്ലാം നൽകും പുതുമണവാളൻ ഞാൻ ചമ്പകമേട്ടിലെ എന്റെ മുളം കുടിലിൽ കുളിരമ്പിലിറാതലെടുത്തു കൊളുത്തും ഞാൻ എന്താ ഉറക്കത്തിലൊരു ചിരിയും കളിയല്ലോ ചിരിയും കളി അത് ശരി അല്ല കൊറേ നേരം ഞാനിത് കേക്കണേ എനിക്ക് തോന്നിയതാ ലൈറ്റ് കെടുത്തിട്ട് ഉറങ്ങ അത് കേട്ട അല്ല ഞാനൊരു കാര്യം ചോദിച്ചാ നിങ്ങൾ സത്യം പറയോ എന്തുവാ നിങ്ങളെ മനസ്സ് എവിടോ ഒന്ന് ഉടക്കി കിടക്കണ്ടല്ലോ ആര് പറഞ്ഞു ഒരാഴ്ചയായി ഞാനിത് കാണുന്നു നിങ്ങൾ ആകെ ഒന്ന് മയം വന്നിക്കണ് മോന്തൊക്കെ ഒരു തെളിച്ചോ കഴിഞ്ഞ ട്രിപ്പും കൊണ്ട് പോയപ്പം നിങ്ങൾ സ്ഥിരം കുറ്റിക്കാരൊന്നും കണ്ടുമില്ല പോരാത്തതിന് വണ്ടിയിൽ കയറിയ പുതിയ കേസ് കെട്ടുകളെ തിരിഞ്ഞും കൂടി നോക്കിയില്ല അല്ല ഒരു രാത്രി കൊണ്ട് മനുഷ്യന്മാർക്ക് ഇത്ര നല്ല സ്വഭാവം വരുമോ പറയും തുറന്നു പറയും മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ ഉറച്ചി കളിക്കരുത് കണ്ടടത്ത് കിടന്നുറങ്ങി കള്ളു കുടിച്ചും പെണ്ണു പിടിച്ചും എന്നും ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ ഇത് പലതവണ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് തോറ്റല്ലേ നിങ്ങൾക്കൊരു പിടിപ്പ് വേണം നിങ്ങൾ ആ രവിനെ കണ്ടു പഠിക്കും 10 വയസ്സ് അനാവശ്യമായിട്ട് കളിയില്ല മറ്റുള്ളവരുടെ പോക്കറ്റ് ഓർത്താൻ ബഹു പിടിക്കണ ഏ 10 വന്തന്റെ കൊല്ലായില്ലേ നിങ്ങൾ ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട് എന്തുണ്ടാക്കി ഇതുവരെ ഒക്കെ കരക്കാരിൽ നിന്ന് അതിലെനിക്ക് സങ്കടമൊന്നുമില്ല വേറെ ആർക്ക് കൊടുക്കാനാ 10-18 വയസ്സുള്ളപ്പോ ആശാന്റെ അടുത്ത് വന്ന് പെട്ടതാ വളയം പിടിപ്പിച്ചതും എന്നെ ഡ്രൈവറാക്കിയതും ഒക്കെ ആശാനാ ആ മനുഷ്യനോട് എനിക്കൊരു കടമയുണ്ട് പിന്നെ രാധയെപ്പോലൊരു പെൺകുട്ടി എനിക്ക് കിട്ടാന്ന് വെച്ചാൽ അതൊരു ഭാഗ്യമല്ല അങ്ങനെ വരട്ടെ അപ്പൊ അവനാണ് മനസ്സൊടക്കിക്കെടുക്കണല്ലേ അല്ല അതിനെ ആശാൻ സമ്മതിക്കോ ആശാനാണ് എന്നോട് കാര്യം സൂചിപ്പിച്ചത് പക്ഷേ മറുപടി ഒന്നും പറയാൻ പറ്റില്ല എന്റെ വായിന്ന് വല്ല തെറുകെ കിട്ടോ ഏട്ടാന്ന് വിളിക്കണ്ടെങ്കിലും എന്റെ അഞ്ചന്റെ പ്രായമുള്ള ശ്രീരേട്ടനെ ഉടനെ ഏ സ്രായിന്ന് പറയണ്ടെന്ന് ആ സമയമുണ്ടല്ലോ ഇനി എപ്പോ ഞാൻ നീട്ടണ്ട നാളെ തന്നെ പോയി പറഞ്ഞാലേ ശ്രീധരേട്ടന്റെ ഏട്ടന്റെ സ്ഥാനത്ത് വേണേ ഞാൻ വരാം പോരെ ശ്രീധരേട്ടന്റെ ഏട്ടനോ ആര് നീയോ ഞാനിപ്പോ ശ്രീധരേട്ടന്റെ ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് സംസാരിച്ചാൽ ആശാന്റെ തെറി വരും എന്നാലും വേണ്ടില്ല എനിക്കത് പുത്തരിയൊന്നല്ല ഇന്ന ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പഠിച്ച പണി 18 പയറ്റാളാണ് ഈ ആശാന് തെറി കേട്ട് കേട്ട് എന്റെ ചെവി പൊളിഞ്ഞി ഇന്നിട്ട് കുഞ്ഞാലി തോറ്റിട്ടില്ല തോറ്റ് മുട്ടുമടിക്കാതൊക്കെ ആശാൻ തന്നെ അല്ല ഇതിപ്പോ എന്റെ വാതിലടച്ചിട്ട് ഇവിടെ ആരും ഇല്ലേ
അകത്തുനിന്ന് കുത്തിയിട്ടിരിക്കുക. അശാനെ, അശാനെ, രാധേ, അപ്പുറത്തുണ്ടാവും. എന്നെ നാറ്റിക്കരുത്, നാറ്റിച്ചാ നാർന്ന ഞാൻ മാത്രമല്ല എല്ലാവരും നാറും. കള്ള ശൈത്താൻ ചതിച്ചല്ല ശ്രീരേട്ടാ. എന്നെ രക്ഷിക്കണം, ആരോടും പറയരുത്. ശ്രീധരേട്ടൻ എന്റെ സ്വന്തം ഏട്ടനെ പോലെയല്ലേ, എന്നെ രക്ഷിക്കണം. നിങ്ങൾ ഇഷ്ടത്തിലാണ്, എവിടെ എന്നെ കല്യാണം കഴിക്കും. അതുവരെ ദൈവം ഇത് അച്ഛനോട് പറയരുത്, അച്ഛൻ എന്നെ കൊല്ലും. ആശാൻ വരുമ്പോ ശ്രീധരേട്ടൻ വന്നിരുന്നു എന്ന് പറയണം. എന്താ പച്ചവെള്ള ഇങ്ങനെ വാരി വലിച്ച് കയറ്റാൻ? ഒഴിക്കണം. എന്റെ ഗ്ലാസ്സിൽ ഒഴി. എനിക്ക് മതി, ഇതിങ്ങനെ വലിച്ചേറ്റി കുടിച്ചിട്ട് കരളുണക്കിയാലേ ഒരു കെട്ടിയോളും രണ്ട് കുട്ടികളും ഉള്ളതാ. ഒഴിക്കണം ചേട്ടാ, അതിപ്പോ മനുഷ്യനെ തല്ലി കുടിപ്പിക്കലോ. ഇന്ന് ആഘോഷിക്കേണ്ട ദിവസമല്ലേ, എല്ലാം നിശ്ചയിച്ചിട്ട് ആഘോഷിക്കണമെന്ന് പറഞ്ഞില്ലേ നീയെ? ആഘോഷിക്ക, അത് പോട്ടേന്ന്, നിങ്ങളത് മറന്നാളി. മറക്കാം. എന്തെല്ലാം മറന്നേക്കുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പെറ്റമ്മ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി, പിന്നെ വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങി പഠിത്തവും പോയി. രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോ അച്ഛനൊരു പുതുപ്പെണ്ണിനെയും കൊണ്ടുവന്നു, എനിക്കൊരു ഇളയമ്മ, അതോടെ വീടും പോയി. അങ്ങനെ എന്തല്ല, ഒക്കെ മറന്നില്ലേ? മറന്നു. ഇപ്പോ ഏതാണ്ടൊക്കെ ആശിച്ചു, അത് മറക്കണം, മറക്കണം. പക്ഷേ എന്റെ ആശാൻ എന്റെ ദൈവ, ആ മനുഷ്യനോട് ഞാൻ എന്തു പറയും? പന്നിന്റെ മോന്, ഇത് കളിയാണോ കാര്യമാണോ എന്ന് ആർക്കറിയാം? ഡ്രൈവിംഗ് പഠിച്ച് വണ്ടി കഴുകാനും തുടയ്ക്കാനും നടന്നവനാ. കയ്യിൽ പോകൊണ്ട് ഒരാളും വണ്ടിയെ പണി കൊടുത്തില്ല. കഷ്ടപ്പാടും ദുരിതവും കണ്ട് ഞാനാ ഒരാളിനെ കൊണ്ട് പണി കൊടുത്തു. ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുണ്ടായിരുന്നേ ഉള്ളൂ. ശരിക്കും വളയം പിടിക്കാൻ പഠിപ്പിച്ചത് ഞാനാ. എന്നിട്ടും എന്റെ നെഞ്ചിന് തന്നൂലോ പട്ടി. മാമാ, ഒരു കാശി തരുമോ മുട്ടായി വാങ്ങാൻ? ഓടാവിടുന്നു. മുട്ടായി മുട്ടായി തിന്നിരിക്കണല്ലേ നാശം. എന്ത് നാശം? അവിടെ നിനക്ക് കൊച്ചിനെ കൊണ്ട്
ഇത്ര കണ്ണിച്ചോരില്ലാത്തവൻ അയലോടാ നീ? അതെ, ഞാൻ കണ്ണിച്ചോരില്ലാത്തവനാ, അതുകൊണ്ടാണല്ലോ നിനക്കൊക്കെ മൂന്ന് നേരം ഉരുട്ടി വിഴുങ്ങാൻ കിട്ടുന്നത്. നീ എന്തിനാ അവളോട് എപ്പോഴും ഇങ്ങനെ തട്ടിക്കേറുന്നത്? അല്ലേ, അവൾ പറയണ കേട്ടില്ലേ, ഞാൻ കണ്ണിച്ചോരില്ലാത്തവനാണെന്ന്. ഞാൻ ഇങ്ങനെ തന്നെ കേൾക്കണം. എടാ രവി, അവക്കൊരു നല്ല സാരി വാങ്ങി കൊടുക്കടാ. നിന്റെ ഉടപ്പറന്നോളല്ലേടാ, അവളിങ്ങനെ കീറിയും തുന്നിയതും ഇട്ടോണ്ട് നടക്കണം നീ കാണില്ലേ? കെട്ടിച്ചു വിട്ടതല്ലേ, കെട്ടിയവരോട് വഴക്കിട്ട് വിടുമെന്നൊക്കെ ഞാൻ പറഞ്ഞു. അവക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്ക്, അവള് പൊക്കോളും. ഞാനിവിടെ കൊടുക്കാനാ? നീയുള്ള കാശ് മുഴുവൻ എണ്ണിപ്പെറക്കി ബാങ്കിൽ കൊണ്ടിട്ടിട്ട് എന്താ കാര്യം? ഓരോ ഭാരം ഒഴിവാക്കണ്ടേ? എനിക്ക് എന്റെ നിലനിൽപ്പ് നോക്കണം. ഭാരം ഒഴിക്കാൻ അച്ഛനോട് പറ ഉണ്ടായിരുന്നൊക്കെ അടിച്ചു പൊളിച്ച് പൊടിപുരാക്കി പോർത്തില്ലേ നമ്മക്കളുണ്ടെന്ന്. എല്ലാ ഭാരം കൂടെ എന്റെ നില കെട്ടി വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ? രാവിലെ കഞ്ഞല്ലാതെ വേറൊന്നും ഉണ്ടാക്കില്ലേടി. നെയ്ച്ചോറും കോഴിയിറച്ചിയുണ്ട്, എന്താ കഞ്ഞി തൊണ്ടേന്ന് ഇറങ്ങുന്നില്ലേ? കഞ്ഞിയെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. ശ്രീധരേട്ട, ഞാൻ ശ്രീധരേട്ട കാണാൻ അങ്ങോട്ട് ഇറങ്ങായിരുന്നു. അമ്മയാണ് സത്യം, എനിക്ക് ശ്രീധരേട്ടനോട് എല്ലാം തുറന്ന് സംസാരിക്കണം. സംസാരിക്കണം. എന്റെ ശ്രീധരേട്ട അമ്മയാണ്, എന്റെ അമ്മയാണ് സത്യം. ശ്രീധരേട്ടൻ വിചാരിക്കുന്നുണ്ടല്ല, ഞാൻ അവളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ട്, കല്യാണം കഴിക്കും. നിന്റെ സ്നേഹമൊക്കെ എനിക്കറിയാം, പല പെണ്ണുങ്ങളെ നീ സ്നേഹിച്ചിട്ടുണ്ടല്ലോ. ഇതതുപോലല്ല, മറ്റാരടുത്തും ഞാൻ നുണ പറയും, ശ്രീധരേട്ടനോട് നുണ പറയൂ. എനിക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി തന്നെയാണ് ശ്രീധരേട്ടൻ, എനിക്ക് എന്റെ സ്വന്തം വേട്ടനെ പോലെയാ. വേണ്ട വേണ്ട, സോപ്പിടണ്ട. ആ വീട്ടിൽ നിന്നെ ഞാൻ കൊണ്ടുപോയപ്പോഴേ പറഞ്ഞതാ അവിടെ വളച്ചു കിടക്കരുത്. സ്നേഹിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ ശ്രീധരേട്ട? ഞാൻ അവരെ വിളിച്ച തെറിവലെ വിളിച്ച് പറയും. സ്നേഹം ആളില്ലാത്തപ്പോ കുടുംബത്തിൽ ഉണ്ടാക്കുന്ന ആളാ സ്നേഹം. തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിന്റെ പ്രായത്തിന്റെ. ശ്രീധരേട്ടനും പല തെറ്റുകളും ചെയ്യുന്നില്ലേ? ഏത് പെണ്ണാണ് ഞാൻ പറഞ്ഞ് മോഹിപ്പിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്? ഇത് തൊഴിലാക്കി ഇറങ്ങിയവരെ മാത്രമേ ശ്രീധരൻ തൊട്ടിട്ടുള്ളൂ, ഇഷ്ടം പോലെ കാശ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നീ ഇതിനെ കാണണേ? ഏയ്, ഒരിക്കലും ഇതിന്റെ പേരിൽ അവളുടെ കണ്ണീര് കണ്ട കഴുത്തിയാൻ വിട്ടു. വെട്ടിക്കോ, ശ്രീധരേട്ടൻ എന്നെ കൊന്നോ, ഞാൻ അതിനൊന്നും ഇടവരുത്തില്ല. ഞാൻ അവളെ കെട്ടും. എന്ന് നടത്താം കല്യാണം? എനിക്ക് ഇത്തിരി സമയം വേണം, എന്റെ കുടുംബത്തെ സ്ഥിതി ശ്രീധരേട്ടൻ അറിയാമല്ലോ. ആ ദുരിതത്തിനിടയിലേക്ക് രാധേ കൂടി ഞാൻ കൊണ്ടുപോകണം. വേണ്ട, നിനക്ക് അവളുടെ വീട്ടിൽ താമസിക്കാം, അത് നിന്റെ പേർക്ക് ആക്കി തരാം. ഏയ്, അതൊന്നും വേണ്ട, അവളുടെ വീടും പറമ്പ് കണ്ടിട്ടല്ലേ ഞാൻ അവളെ സ്നേഹിച്ചത്. എനിക്ക് ചില മോഹങ്ങളൊക്കെ ഉണ്ട്, ചില കണക്കുകൂട്ടുകൾ. എനിക്കൊരു ലോറി വാങ്ങണം, കാശുണ്ടാക്കണം. എന്റെ കുടുംബവും ഞാൻ തന്നെ നോക്കണ്ടേ? അതിന് കാശുണ്ടോ നിന്റെ കയ്യിൽ? ഉണ്ടാക്കും, എങ്ങനെങ്കിലും ഉണ്ടാക്കും. അതെന്റെ കൊച്ചുനാൾ മുതലുള്ള ആഗ്രഹം. അപ്പൊ അതുവരെ അവളെ കാത്തിരിക്കാനോ? അതിനധികം നാളൊന്നും വേണ്ട ശ്രീധരേട്ട, അധികം വൈകാതെ തന്നെ ഞാൻ അവളെ കെട്ടിക്കൊണ്ട് പോകും. ഉറപ്പാണോ? ഉറപ്പ്, ഞാൻ പിടിക്കണ വളയാണ് സത്യം. അടുത്തേന്റെ സമയമായി, ഇനി ചോറുണ്ട, ഗുളിക എന്ന് വിഷമാറും. ഒരു കുറ്റി പുട്ടുണ്ടാക്കാനുള്ള ഗുളികയുണ്ട്. ഇത് ഗുളികയോ അതോ വെടിയുണ്ട്? വെള്ളം തരൂ. അപ്പോ നിറഞ്ഞു. എന്താ നിന്റെ മുഖം വല്ലാതിരിക്കണേ? ഞാൻ ഇന്നലെ മുതൽക്ക് ശ്രദ്ധിക്കുക. ഒന്നുമില്ല. മോളെ, അച്ഛൻ നല്ലൊരു ദിവസം നോക്കുക. മോളുടെ കല്യാണം കഴിഞ്ഞാൽ അച്ഛന് സ്വസ്ഥാവൂലോ. ആ പറഞ്ഞപ്പോഴേക്കും വന്നൂലോ ആള്. നിന്റെ കാര്യമാ പറഞ്ഞോണ്ടിരിക്കണേ, ചിങ്ങത്തിൽ നല്ലൊരു മുഹൂർത്തമുണ്ട്. ഒരു ചടങ്ങ് അത്രേ വേണ്ടു. നാട്ടുകാരെ മുഴുവൻ വിളിച്ച് സദ്യ കൊടുത്ത് എന്നിട്ട് ഓരോന്നിനും കുറ്റം പറയിപ്പിക്കാൻ എനിക്കതിന് വയ്യ. എന്താ നിനക്ക് അങ്ങനെ വല്ലതും വേണമെന്നുണ്ടോ? അശനെ, അത് എന്താ? അല്ല, രാധയുടെ ഇഷ്ടം അശൻ ചോദിച്ചോ? അത് ചോദിക്കാണ്ടോ, അവൾക്ക് നിന്റെ ജീവനാ. അതെ, പക്ഷേ ആ ഇഷ്ടം എനിക്ക്. അവള് എന്റെ പെങ്ങളല്ലേ അശൻ. നിനക്കെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു മനസ്സുമാറ്റം? അന്ന് ഞാൻ പറഞ്ഞപ്പോ നിന്റെ മുഖത്ത് ഞാൻ ഇങ്ങനെയല്ലോ മനസ്സിലാക്കിയത്. ശ്രീധരൻ ആശാന്റെ വാക്ക് കേട്ടില്ല എന്ന് പറയരുത്. അച്ഛന്റെ സ്നേഹം എനിക്ക് തന്നത് ആശാനാ. മരിക്കുന്നതുവരെ ദേവകിയടുത്ത് എനിക്ക് അമ്മ തന്നെയായിരുന്നു. അപ്പോ അവളുടെ ചേട്ടനല്ലേ ഞാൻ. എന്നോട് വിഷമം തോന്നരുത്. സന്തോഷം ട്രൈ. നീ പറഞ്ഞു തന്നെ ശരി,
ഒരു മരുമോനെ എവിടുന്ന് കിട്ടും? പക്ഷേ ഒരു മോനെ കിട്ടും. എന്നാ ഇപ്പൊ എങ്ങളുടെ കാര്യം? ഏട്ടൻ തന്നെ തീരുമാനിച്ചോളൂ, നമുക്കത് ഉടനെ നടത്താം. ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്, അശാനെ സമ്മതിക്കണം. നീ കണ്ടുവച്ച ആളാണെങ്കിൽ പിന്നെ എനിക്കെന്താ എതിര്? ഞാൻ സമ്മതിച്ചിരിക്കണം. ആളാരാണെന്നറിയണ്ടേ? രവി. അപ്പനവന്റെ മോനോ? നീ എന്ത് വിടിത്തരായി പറയണേ? അവൻ ആശാൻ വിചാരിക്കുന്ന പോലല്ല, ഒരു ഇത്തിരി വികൃതി തരം ഉണ്ടെന്നേ ഉള്ളൂ. പ്രായത്തിന്റെ എടുത്തേട്ടം കഴിയുമ്പോ ഒക്കെ ശരിയായിക്കോളും. കാഴ്ചയിൽ രാധയ്ക്ക് നല്ല ചേർച്ചയുണ്ട്, അവര് തമ്മില് ഇഷ്ടത്തിലുമാണ്. നിന്നെ തിരക്കി ഇടയ്ക്ക് അവരോട് വരുമ്പോഴേ എന്റെ മനസ്സ് തോന്നിയതാ ഈ ഇഷ്ടം നടക്കാൻ പോലില്ല. രാധേ, രാധേ. ആശാനെ, രാധയുടെ ഇഷ്ടമാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ അവസാനം നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അച്ഛനെ നീ ചതിച്ചല്ലോ. എന്താ ആശാനെ പറയുന്നേ? നീ പൊയ്ക്കോടിയാത്ത. ഇതുകൊണ്ടാണ് നിന്റെ മനസ്സ് മരുതല്ലേ? ഏയ്, അതൊന്നും നമുക്ക് ഇപ്പൊ ആലോചിക്കണ്ട. ഇതെപ്പോ നടത്താമെന്ന് ആലോചിക്ക. ഞാൻ ഒന്നിനുമില്ല, നീ ആലോചിക്കുക. നടത്ത എന്തു വേണി ചെയ്തു. ഇനി ഇങ്ങനെ കരയണം എന്തിനാ? അച്ഛനെ കൊണ്ട് എല്ലാം സമ്മതിപ്പിച്ചിട്ടുണ്ട്. ഏട്ടന് ഒരു കാര്യം പറയാനുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം നടത്തിത്തരാൻ നോക്കാം, പക്ഷേ അതിനു മുമ്പ് ചീത്തപ്പേര് കേൾപ്പിക്കരുത്. അച്ഛൻ ചിലപ്പോൾ എന്തെങ്കിലുമോ പറഞ്ഞിരിക്കും, കാര്യമാകില്ല. സന്തോഷമായില്ല. എന്നെ വെറുക്കാൻ എനിക്ക് പറ്റൂടി. സമാധാനമായിട്ട് അത് ശരി. ഇത്ര നേരം വടി വിഴുങ്ങിയ മാതിരിയുടെ കാത്തു നിന്നിട്ട് കാണാത്ത മാതിരി പോവാണില്ലേ? അത് കൊള്ളാം. ഒന്നൊന്നര കൊല്ലം ഈ നാട്ടുകാർ മുഴുവൻ പേടിച്ചു വരും. ഇപ്പൊ കല്യാണം നിശ്ചയിച്ചു, ഇനിയും പേടിക്കണം. ഇത്ര പെട്ടെന്നെല്ലാം നേരെയാകുമെന്ന് ഞാൻ വിചാരിച്ചല്ല. എന്റെ പ്രാർത്ഥനയുടെ ഫല പ്രാർത്ഥന ഇടത്തെ ചെവിയിൽ ഇപ്പോഴും വണ്ടും മുളുന്ന പോലെയാ ശ്രീധരേട്ടന്റെ അടി. അപ്പൊ എന്റെ സ്ഥിതിയോ? മരിച്ചാ മതി തോന്നി. ശ്രീധരേട്ടനെ കുഞ്ഞാലിക്കയുടെ മുഖത്ത് നോക്കാൻ പറ്റിയില്ല എനിക്ക്. നീ ഇനി എങ്ങനെ ആരുടെ മുഖത്ത് നോക്കാൻ പോണ്ട, ഈ മുഖത്ത് മാത്രം നോക്കിയാ മതി. രവീട്ടിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. ഇല്ല, പറയണം. നിന്റെ അച്ഛനും എന്റെ അച്ഛനും തമ്മിൽ ചേരാനാ ബുദ്ധിമുട്ട്. നിന്റെ അച്ഛനും മനുഷ്യനെ ആസാക്കണ ഉയർന്ന വർത്താനമുണ്ട്. എന്റെ അച്ഛനാണെങ്കിലോ ഭൂമിയിലും അല്ല സ്വർഗത്തിലും അല്ല എന്നൊരു മട്ട. കുറെ നുണ പറയേണ്ടി വരും. വെറുതെ അല്ലേ ആളുകളും വിളിക്കുന്നത്? എന്നെ ഞാൻ എവിടെ കല്യാസി? നീ എവിടെ കരുതി? ലവ് സീൻ ആണല്ലേ. ഞാൻ ഉള്ളിടത്ത് അന്വേഷിച്ച അല്ല കാണൂ, അല്ലാതെ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും പോയി കറങ്ങിയ കാണൂ. ആ മതി മതി, അങ്ങോട്ട് കയറാൻ എന്നെ ശ്രീധരേട്ടൻ കാത്തിക്കുണ്ട്. എന്തിനാ? എന്റെ ഭംഗിയുണ്ട് എന്നെ ഒന്ന് കാണാനേ. കാണാനായിട്ട് ഉറക്കിട്ടില്ല. എന്റെ പൊന്നു മോളെ ഇവരെ നല്ല മൂക്കാരിട്ട് പിടിച്ചോണ്ടി. അല്പം വിശവുള്ള ജാതിയാ. അങ്ങോട്ട് കേറുന്നു. നിങ്ങൾ എന്ത് മനുഷ്യനാ കുഞ്ഞാലിക്ക? എനിക്ക് എന്റെ പെണ്ണിനോട് ഒരു കൊച്ചു വർത്താനം പോലും പറയാൻ നിങ്ങൾ സമ്മതിക്കത്തില്ലോ. അങ്ങോട്ട് മാറിയെന്നേ, ഞാൻ പോരാ. ഞാൻ നാളെ വണ്ടിയിൽ പോകും, അടുത്തയാഴ്ച വരും. ഒരാഴ്ച കാണാണ്ടിരുന്ന എനിക്ക് എന്ത് വിഷമാണെന്ന്. നാട്ടില് പണിയെടുക്കുന്ന നല്ലത്. എന്താ മുഖത്ത്? എന്താ ഇവിടെ നന്നായി. മീശ പറഞ്ഞു പോടാ. എപ്പോഴാ വന്നത്? നാലഞ്ച് മണിക്കൂറായി വന്നു. ഞാൻ ഇന്നലെ രാത്രി വന്നു പെട്ടതാ. എവിടേക്കാ ലോഡ്? പൂനെക്ക്. അതെ,
നമ്മുടെ തമിഴന്റെ പെട്ടിക്കലയുടെ പുറകില് സാധനം വന്ന് കിട്ടണം. പുതിയതാ, 18 വയസ്സ് വരും, ഒരു പാവാടാ. നിനക്ക് വേണമെങ്കിൽ ഒന്ന് പോയി നോക്കിയേച്ചു. ഓ വേണ്ട, ഞാൻ പോട്ടെ. കിട്ടി, കൈക്കൂലിയുടെ നിരക്ക് കൂട്ടി. ഇപ്പൊ എല്ലാം പണ്ടത്തിന്റെ ഡബിളാ. ഇവന്റെ ഒക്കെ മക്കൾ അനുഭവിക്കും. ഓ പിന്നെ കൈക്കൂലി ഇല്ലാത്ത എവിടെയാ, എല്ലായിടത്തും വാങ്ങിച്ചോട്ടെ, ഒരു മര്യാദ വേണ്ടേ? ഇപ്പൊ അവരൊക്കെയാ നന്നാവണേ, കള്ളന്മാരും ചതിയന്മാരും. ഇപ്പൊ അവരുടെ കാലമാ. ഗോവിന്ദ ആശാനെ, ആശാനെ, ഗോവിന്ദാശാനെ, ആശാനെ. നമുക്ക് സംസാരിക്കാലോ? വെട്ടുകത്തി, ഞാനിത്തിരി പണിയിലായിരുന്നു. മുറ്റത്ത് മുഴുവൻ പുല്ല. ഇരിക്ക രാധേ, രാധേ, ഇരിക്ക. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? കുറനാളായാലോ കണ്ടിട്ട്. എന്താ രവിയുടെ അച്ഛനാ? കുടിക്കാൻ തന്നെ എടുക്ക. മധുരം വേണ്ട, എനിക്കേ പഞ്ചാരയുടെ അസുഖമുണ്ട്. അപ്പൊ അച്ഛനും മോനും ഒരേ അസുഖമാണല്ലോ. ഇല്ല, അവനില്ല, അത് അസൂയക്കാര് പറയണതാ. എനിക്കുണ്ട്, ആയകാലത്ത് ഇഷ്ടം പോലെ മധുരം കഴിച്ചിട്ടുള്ളതാ. അതറിയാം. ഇപ്പൊ ഡയറ്റ് കൺട്രോളാ. വീട്ടിൽ ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും ഞാൻ കഴിക്കില്ല. അത് കഴിക്കാതെ 10-12 കൊല്ലായല്ലോ. പിന്നെ വൈഫ് നിർബന്ധിച്ചാൽ നല്ല നാടൻ കോഴി ഫ്രൈ ചെയ്തതാണെങ്കിൽ ഒരു പീസ് കഴിക്കും. ബ്രോയിലർ പറ്റില്ല. അതുപോലെ മദ്യപാനം ഇല്ല. തലയൂരാൻ പറ്റാത്ത കമ്പനി ആണെങ്കിൽ ഒരു ഗ്ലാസ് ബിയറും 50 ഗ്രാം അണ്ടിപ്പരിപ്പും. പിന്നെ എന്റെ രവിയും ഗോവിന്ദന്റെ മോളും തമ്മിൽ ലവ് ആണോ? അല്ല, അത് മോനോട് ചോദിക്കുന്നല്ലേ എളുപ്പം. അവൻ പറഞ്ഞു അവന് പല സ്ഥലത്തുനിന്നും ആലോചനകൾ വരുന്നുണ്ട്. ദേ കഴിഞ്ഞ ആഴ്ച നമ്മുടെ സർക്കിളിന്റെ മൂത്ത മോളുടെ ഒരാലോചന വന്നു. എന്താ കുട്ടിക്ക് കയ്യോ കാലോ കണ്ണോ വല്ലോ ഇല്ലാന്നുണ്ടോ? ഏയ്, കുട്ടിയൊക്കെ മിടുക്കി. സർക്കിളായാലും അയാളുടെ തറവാട് മോശ. എന്തായാലും ഭാഗ്യ ആശാന്റെ മോൾക്കാ. അവന്റെ അമ്മാവനും വേണ്ടപ്പെട്ട ബന്ധുക്കളെയും കൂട്ടി ഞാനൊരു ദിവസം വരാം. അതാ നല്ലത്, അല്ലെങ്കിൽ നാക്കിന് ഇത്തിരി ചൊറിച്ചിലുണ്ട്, അത് പിന്നെ പ്രശ്നമാവും. എന്നിട്ട് ഡോക്ടറെ കാണിച്ചില്ലേ? കാണിക്കണം. മോളെ അവിടെ മധുരം വേണ്ട. ആയ കാലത്ത് പല ചക്കരക്കുടങ്ങളിലും കൈയിട്ട് മധുരം കഴിച്ച് കഴിച്ച് മൂപ്പർക്ക് ഇപ്പൊ മധുരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയില്ല. അല്ലേ പാപ്പനവാ? അപ്പോ ഞാൻ ഇറങ്ങട്ടെ, ഞങ്ങൾ വരുന്ന ദിവസം അറിയിക്കാം. അതിനിടയ്ക്ക് ഞാൻ വെറുതെ വരാം, നമുക്ക് വല്ല വർത്താനം പറഞ്ഞിരിക്കാലോ. സന്തോഷായി. പിന്നെ ആ ശ്രീധരനെ ഇതിൽ ഇടപെടുത്തണ്ട, സംസ്കാരം ഇല്ലാത്തവനാ. അതെ, അത് ഞാൻ തീരുമാനിച്ചോളാം. മതി മതി, തീരുമാനിച്ചാ മതി. വീട്ടിൽ വരുന്നവരെ കളിയാക്കണം എന്തിനാ? അത് മനസ്സിലാക്കാനുള്ള ബോധമുള്ളവൾക്ക്. എങ്ങനെയൊക്കെയായാലും രവിയേട്ടന്റെ അച്ഛനല്ലേ? ഓ, രവിയേട്ടന്റെ അച്ഛൻ നിലവിട്ട് എന്നെ കൊണ്ടൊന്ന് പറയണ്ട. എന്റെ ശ്രീധരന്റെ സംസ്കാരമില്ല അത്ര ചേറ്റ. മട കുഞ്ഞാലിക്കവിടെ അവൻ ഉറക്കം. പൂനെയിൽ 2 ദിവസം രാവും പകലും ഉറക്കം തന്നെയായിരുന്നു. എന്നാലും വണ്ടിയെ കയറിയ തൂങ്ങും. ഒരു കാര്യങ്ങൾ ശ്രീധരേട്ടാ, ഇപ്പൊ തന്നെ ആവശ്യത്തിന് ആയല്ലോ, ലോഡും വണ്ടി കൊണ്ട് പോകണ്ടല്ലേ? ലോഡും വണ്ടി ആയാലെന്താ? ശ്രീധരനാണ് വളയം പിടിക്കണതെങ്കിൽ വണ്ടി ശ്രീധരൻ പറയുന്ന പോലെ കേൾക്കണം. കേക്കും. ഇതെന്ത് പറ്റി ശ്രീധരേട്ടന്? ഇങ്ങനെ തോന്നിയോണ ഒരു കുടി ഉണ്ടായിരുന്നില്ലല്ലോ. നാരായണു, നീ ചാരായം വിൽക്കാനിരിക്കുന്നു അതോ കുടിക്കാൻ വരുന്നവരെ മുടക്കാനിരിക്കുന്നു? നിന്റെ മോലാളി ഒന്ന്, നിനക്ക് ഈ ഷാപ്പി ജോലി വാങ്ങിച്ചേരാൻ പറ്റുമെങ്കിൽ അത് കളയിക്കാനും എനിക്ക് പറ്റും. ശ്രീധരേട്ടനായതുകൊണ്ടാ ഞാൻ പറയണത്. അതിന് നീ എന്റെ ആരാ? നിന്റെ പെങ്ങളെ കെട്ടിട്ടൊന്നുമില്ലല്ലോ ഞാൻ. പെങ്ങളെ കല്യാണം കഴിഞ്ഞു പോയി, ഇല്ലെങ്കിൽ കെട്ടിച്ചേരായിരുന്നു. അയ്യോ വേണ്ടായേ, മതിയായി. നമ്മുടെ രവി എവിടെ? അവൻ അമ്മാന്റെ ചായക്കടയെ കാണും. അവൻ ജീവിക്കാൻ പഠിച്ചവൻ. കള്ളും ചാരായവും കുടിച്ചൊന്നും കാജി കളയും. പിന്നെ കുടിക്കണമെന്നുണ്ടെങ്കിൽ കണ്ടവരുടെ ഊസ് കിട്ടണം. നമുക്ക് എന്തോന്ന് നോക്കാൻ.
എടാ നീ ദോഷം ഉണ്ടാക്കുകയാണോ അതോ ചിത്രം വരച്ചു ശരീരക്കൊന്നാണ് കേട്ടാ ഔ പറഞ്ഞു കിടക്കാൻ പോയ പെണ്ണ ഇതിനകത്ത് കടന്ന് തിരുവാതിര കളിക്കുന്നു. ഞാൻ പൊക്കോളെ എന്റെ അമ്മേ. ഓരോരുത്തർ അവിടെ ഇരുന്നിട്ട് ഓന്തിരെ പോലെ നീര് കുടിക്കുക. ചൂടൻ താറാമുട്ട പൊഴിക്കുന്ന ആർക്കെങ്കിലും വേണം. വേണോടാ രവി, വയറ് ഫുള്ളായി. വേണ്ടമ്മായി എന്റെ പൊള്ളിച്ചു ഈ കാലൻ. നമ്മളെ ചൂട് കുറവായിരുന്നു. ഞാനല്ല, നീയാണ് എന്നെ ഇടിച്ചത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിക്രമം കാണിച്ചരുത്. ആളുകൾ കാണും. കണ്ണിൽ എന്താ വെള്ളരി ഊതിയിരിക്കായിരുന്നു. എന്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ അവളെ നാഭിയാജമുട്ടി കരച്ചേരെ. എന്റെ പരമേട്ടോ ഒന്നും മിണ്ടാതിരിക്കും. ഇനി അവരെ ഇന്ന് കിട്ടണോ? എന്റെ അടിയൻ എന്നെ പല പ്രാവശ്യം വന്ന് വിളിച്ചതാ. പരമോ നീ എന്റെ അടുത്തേക്ക് പോരെ, എന്നെ ഞാൻ നോക്കിക്കോളാന്ന്. ഇവളി മോളി ആലോചിച്ചിട്ടോ ഞാൻ. അല്ലെ ഞാൻ എന്റെ പാട് പോയിച്ച് അങ്ങോട്ടാ പോവും. അമ്മാനെ ചായ തന്നിട്ട് പോ. ചായ എടുക്കാൻ തന്നെ പോണോ? ഞാൻ വിചാരിച്ച അളി എന്റെ അടുത്തേക്ക് ഉടനെ പോവാണെന്ന്. ഞാൻ റെഡി. വേണമെങ്കിൽ ഞാൻ ഓടിക്കാം. പകൽ മുഴുവൻ നീ ഓടിച്ചല്ലേ, കുറയ്ക്കോ. ഞാൻ ഓടിച്ചോളാം. അവനെ പുറത്തിടാ. അവൻ ഒന്നും പറയില്ല. അവനത് മനസ്സിലാവില്ല. അവനടുത്ത് പുറത്തിടും ചെയ്യും. എന്നാ പന്നി വണ്ടി ഏതെങ്കിലും വണ്ടി വരുന്നതും വേഗം രക്ഷപ്പെട്ടു. ഇടാ തമ്മിൽ ഇടാൻ. എന്നോടാ പറഞ്ഞു അവൾ ഇടാൻ? രവി, രവി നിന്നോടാ പറഞ്ഞു അവിടെ നിൽക്കാൻ. വരി, ആരെയും വരുന്നതിന് മുമ്പ് പെട്ടെന്ന് വണ്ടി എടുക്കണം. വരി നടക്കേന്ന്. അല്ല, അത് ഏതൊരു വണ്ടി അതുണ്ട്. നിങ്ങൾ കയറി, വണ്ടി കയറി, വണ്ടി ഇരിക്ക. ¡Suscríbete al canal!
എന്താ ശ്രീധരൻ? വണ്ടി ഒരു കാറുമായിട്ടൊന്ന് ഇടിച്ചു. എന്റെ ഗുരുവാരപ്പാ, കാറ് റോങ് സൈഡായിരുന്നു. ഞാൻ വണ്ടി എടുത്തിങ്ങി പോകുന്നു, ആരും കണ്ടിട്ടില്ല. വേറെ ആരും കണ്ടിട്ടില്ലെന്ന് ഉറപ്പല്ലേ? അതുറപ്പാ. ആ ഏരിയയിൽ റീച്ചല്ല. എവിടെ വെച്ചാ സംഭവിച്ചത്? പാലക്കാട് കഴിഞ്ഞു വരുമ്പോഴേ കുഴമന്നത്ത് അമ്മാന്റെ ചായക്കടയിൽ, അവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ച്. ആരെങ്കിലും ക്ലോസ് ആയോ? ഡ്രൈവറും ഒരാളും ഉണ്ടായിരുന്നു. രവിയോ? ചോര കണ്ടപ്പോ അവൻ പേടിച്ചു ഓടിക്കണം. ആ ഏതായാലും ചെയ്തത് ബുദ്ധിയായി. വണ്ടിക്ക് കാര്യമായിട്ട് എന്തിനെ പറ്റിയോ? ഇല്ല, വലതുവശത്തെ ബമ്പറും മഡ്ഗാർഡും ചളിങ്ങിട്ടുണ്ട്. വേറൊന്നും പറ്റിട്ട് വണ്ടി വേഗം ഷെഡിൽ കയറ്റിയിട്ട് താക്കോലിങ്ങാ. അപ്പൊ ലോഡ്? ലോഡ് ഞാൻ എങ്ങനെയാലും കയറ്റി വിട്ടോളാം. യാതൊരു കാരണവശാലും ഇതാരും അറിയരുത്. തൂങ്ങിയാൽ ഞാൻ മാത്രമല്ല നീയും തൂങ്ങും. ആര് ചോദിച്ചാലും വണ്ടി എഞ്ചിൻ പണിക്ക് കയറ്റിയിട്ടിരിക്കാന്ന് പറഞ്ഞാൽ മതി. എന്നാ വണ്ടി വേഗം ഷെഡിൽ കയറ്റി. ഓരോ വയ്യാവേലിയോ. ആ കുപ്പി എവിടെ? ഇത് മുഴുവൻ തീർത്തോ നീ? കുടിച്ചിട്ട് അങ്ങോട്ട് ഏൽക്കുന്നില്ല. കണ്ണിന്റെ മുമ്പ് നാ കാഴ്ച പോണില്ല. രണ്ടും ചത്തിട്ടുണ്ടാവൂലേ? ഒന്നും മിണ്ടായിരിക്കാമോ? ആയിന്റെ മോൻ, മനുഷ്യന്റെ സകല സമാനം പോയി. അപ്പഴാ മറ്റടുത്ത ഓരോ ചോദ്യങ്ങൾ. അതിന് എന്നോട് ചൂടാവണെന്തിനാണ്? നീ പറഞ്ഞിട്ടല്ലേ അവിടുന്ന് വണ്ടി എടുത്തിട്ട് പോന്നത്. അല്ലെങ്കിൽ ഞാൻ അവരെ കൊണ്ട് ആശുപത്രി പോയനെ. ഇപ്പൊ എനിക്കായി കുറ്റം. രവിയല്ലേ ആദ്യം പറഞ്ഞത്? അവനാണ് ആൺകുട്ടി, കാശെത്ര വാരിയത്. ഇവിടെ കഴുത്തുനിന്ന് കുരുക്ക് ഊരിക്കളഞ്ഞതിനാണ് വിഷമം. നീ എങ്ങോട്ടാ പോന്നെ? എനിക്കൊരു വീടും കൂടി ഒക്കെ ഉണ്ട്. ഇടക്കിടക്ക് അവിടെ ചെന്ന തലാണിച്ചില്ലെങ്കിലേ കുട്ടികൾ വാപ്പാനെ വേറെന്തെങ്കിലും വിളിക്കും. 2 ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ? 2 ദിവസം കഴിഞ്ഞാൽ ഞാനും കൂടി വരും. വീട്ടിൽ പോയി കുട്ടികളും കെട്ടികളും ഒക്കെ ആയിട്ട് കൂടി കഴിയുമ്പോ എനിക്കൊരു മനസമാധാനം കിട്ടും. ഞാനിപ്പോ ഇവിടെ പോകും മനസമാധാനം. എന്റെ ശ്രീധരേട്ട, നിങ്ങളിങ്ങനെ ആലോചിച്ച് തല തീയാക്കാതിരിക്കും. അവരെ പിന്നാലെ വന്ന ഏതെങ്കിലും വണ്ടിക്കാരെടുത്ത് ആസ്പത്രി കൊണ്ടേ രക്ഷപ്പെടുത്തി കാണും. നിങ്ങൾ എന്ത് ചതിയാ കാണിച്ചത്? ഞാൻ വിചാരിച്ചു നിങ്ങൾ കുറച്ച് മാറ്റിയോട് നിർത്തുന്നു. ഞാൻ കൈയടിച്ച് കുറെ വിളിച്ചു, കേക്കണ്ടേ? എന്നിട്ട് രാത്രി മുഴുവൻ തണുത്ത് പറിച്ചാൻ മലയിലിരുന്നു. നീ മനുഷ്യനാണാപ്പോ? രണ്ടാളുകൾ അവിടെ മരണോപ്രാളത്തിൽ കിടന്ന് പെടയുമ്പോ അതിന്റെ ഇടയിൽ നിന്ന് കാശെടുക്കാൻ നിനക്ക് ഒരു ഉടുപ്പ് ഉണ്ടായില്ലല്ലോടാ. നീ ഇത്ര ഭയങ്കരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ മനസ്സിലായല്ലോ, ഇതൊക്കെ ദൈവം കൊണ്ട തന്നതാ. അത് കാണാത്തവ മണ്ടന. ഞാൻ അത്ര മണ്ടനല്ല. പക്ഷെ നിന്നെ ഞാൻ ദീതിക്കല. നിങ്ങൾക്ക് അതിന്റെ പങ്ക് വേണമെങ്കിൽ പറ പത്തോ 16 തരാം. എന്റെ പട്ടിക്ക് വേണം. അതി തൊട്ടാ എന്റെ കൈ പൊള്ളൂടാ. എന്റെ കൈ പൊള്ളില്ല. പൊള്ളും, പൊള്ളില്ല ഞാൻ പൊള്ളിക്കും. ശ്രീധരേട്ടാ, രവി പാവാണ് എന്ന് വെച്ചിട്ട് വരട്ടരുത്. വണ്ടി ഇടിച്ച് ആര് പറയാ രക്ഷപ്പെട്ടിട്ട്? നീ തിന്നായും പറയരുത്. എന്നെ ഒറ്റയാറുണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്ക് വീഴില്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് വീഴും. പക്ഷെ രവി വീഴുന്നത് 4 കാലിലായിരിക്കും. കുഞ്ഞാലി, ഞാൻ പോയി പോലീസ് പറയട്ടെ. നിങ്ങൾ എന്ത് ഭ്രാന്താണ് പറയുന്നത്? പറയാൻ ഇന്നലെ വണ്ടി അവിടെ ഇട്ട് ചെന്ന് വരേണ്ടിയിരുന്നു. ഇപ്പൊ അത് വെറും മോട്ടോർ അപകടം അല്ല, അറിയോ? അവര് നമ്മുടെ വണ്ടിയുടെ നമ്പർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് പോലീസ് പറയില്ലേ? അപ്പൊ നമ്മളെ പിടിക്കില്ലേ? പണം കട്ടുന്നൂടി ആവില്ലേ? നിങ്ങൾക്കിങ്ങനെ വേവലാതിപ്പെടില്ലേ? നമുക്കും ചെന്ന് അന്വേഷിക്ക എന്താണ് അവിടുത്തെ സ്ഥിതിഗതികൾ എന്നൊക്കെ. നമ്മളിപ്പോ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു സ്വന്തക്കാരെ വീട്ടിൽ വന്നപ്പോ വെറുതെ അങ്ങോട്ടൊന്ന് കയറി. ഇവിടെ ആരും കാണുന്നില്ലല്ലോ. വണ്ടിക്കാരും വന്നില്ലേ? ആഹാ, എന്താണ് രണ്ടാളും കൂടെ നടന്ന്? ആ, ഞങ്ങളേ ശ്രീധരേട്ടന്റെ സ്വന്തക്കാരെ വീടുണ്ട് ഇവിടെ, അവിടെ ഒന്ന് വന്നതാ. ഇവിടെ ആരാണ് ശ്രീധരേട്ടന്റെ സ്വന്തക്കാര്? അതെ, അതൊന്നൊരു സ്വന്തക്കാരാ. അല്ല, ഇന്ന് ഇവിടെ ഒരാളെനിക്കൊന്നും ഇല്ലേ? ഒന്നും പറയണ്ട, നേരം വെളുത്തപ്പോ പോലെ റീച്ച് ആട്ടുക. കച്ചവടം ഒന്നും ഇല്ല. അമ്മാന്റെ കടയിൽ നിന്ന് മുടക്കമായതുകൊണ്ട് വണ്ടിക്കാരും നിർത്തണില്ല.
അമ്മാന്റെ മോളായിരുന്നല്ലോ ഇവിടുത്തെ ഒരു അട്രാക്ഷൻ. എന്ത് പറ്റി അമ്മാന്? അമ്മാന്റെ ഒരു അളിയനുണ്ട്, പെങ്ങട കെട്ടിയവൻ, അവിടെ കാർ ഡ്രൈവർ പാക്കരേട്ടനെ. മൂപ്പര് ഇന്നലെ രാത്രി വണ്ടി ഇടിച്ച് ചത്തു. ആള് കാലിയായെന്നേ, മുതലാളിയെ കൊണ്ട് എറണാകുളത്ത് പോയിട്ട് വരുന്ന വഴിയാ ഏതോ ലോറിയോ ബസ്സോ ആയിട്ട് ഇടിച്ചതാ. ആ ദുഷ്ടന്മാരെ നിർത്താതെ പൊയ്ക്കളഞ്ഞു. പാക്കരേട്ടൻ സ്പോട്ടിൽ തന്നെ പോയി. മുതലാളിക്ക് സീരിയസാ. മുതലാളിയുടെ കയ്യില് കുറേയേറെ പണം ഉണ്ടായിരുന്നു, അതിലൊരു 1.5 ലക്ഷം രൂപയും കാണാനില്ല. അത്ര ഇടിച്ച വണ്ടി ഏതാന്ന് ഒരു വിവരവുമില്ല. ആര് കാണാനാന്നേ? പാതിരാത്രി സമയം, അതും ജനവാസം ഇല്ലാത്ത സ്ഥലവും. പോലീസാർ കേസൊക്കെ എടുത്തിട്ടുണ്ട്. എവിടെന്ന് കിട്ടാൻ? ആളിനാളും പോയി, പടത്തിന് പടവും പോയി. നല്ലൊരു മനുഷ്യനായിരുന്നു. ഭാസ്കരേട്ടൻ പോയി എന്ന് വെച്ച് നീ ആരോരും ഇല്ലാത്തോളാ എന്ന് വിചാരിക്കണ്ട. ഇവിടുത്തെ കാര്യങ്ങള് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് തിരക്കിക്കോളാം. പിന്നെ പരമുവിന്റെ അമ്മയുടെയും വീട് അത്ര ദൂരത്തൊന്നും അല്ലല്ലോ. വീട്ടിലാണെങ്കിൽ നളിനിയുടെ കല്യാണത്തിന്റെ തിരക്കാ, എല്ലാത്തിനും ഞാൻ തന്നെ ഓടണ്ടേ. അതാ ചെറിയച്ചനൊന്നും പോണത്. നീ ഒന്നും പറയാതിരുന്ന മനസമാധാനത്തോടെ ഞാൻ എങ്ങനെ പോകും? ഞങ്ങൾ അടുത്ത ആഴ്ച വരാം മോളെ. പോട്ടെ. പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. 4:30 ഒരു ട്രെയിൻ ഉണ്ട്, അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ബസ്സിന് തൂങ്ങണം. അല്ല, പരമേട്ടനും ഇവിടെ ഉണ്ടാവുമല്ലോ. ഞങ്ങൾ അടുത്ത ആഴ്ച ഇങ്ങ് വരാം. പട്ടട കത്തി തീർന്നില്ല, അതിനു മുമ്പേ പൊടിയും തട്ടി പോക്ക് കഴിഞ്ഞു. എല്ലാവരുടെയും കടമ കഴിഞ്ഞല്ലോ. അടുത്ത ആഴ്ച വരുമ്പോലും തിരിഞ്ഞു നോക്കില്ല നാക്കികള്. എന്റെ അമ്മനെ ഒന്ന് മിണ്ടാതിരിച്ചാവോ? മിണ്ടിയാലെന്താ, തലയെടുക്കുവോ? അവരാ മെടുക്കന്മാര്. ഇവിടെ കടയും പൂട്ടി വന്ന് വെറ്റി കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം 3 ആയി. എല്ലാവരോടൊപ്പം നമ്മളും പോയാൽ നാട്ടുകാരെന്ത് പറയും? നാട്ടുകാർക്ക് പറഞ്ഞാ മതി, ഒരു കടയുണ്ടാക്കി വണ്ടിക്കാരുടെ കച്ചവടം പിടിക്കാൻ ഞാൻ പെട്ട പാടെ എനിക്കേ അറിയൂ. തിരക്കാര് വണ്ടിക്കാര് വേറെ വല്ല കടയിലും ചെന്ന് കേറിയാ പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. എന്റെ കട പൂട്ടുന്ന് സീതയെ തനിച്ചാക്കിയിട്ട് നമ്മൾ എങ്ങനെ പോകും? എന്നാ നിങ്ങൾ ഒരു രാമനെ തിരക്കി പിടിച്ചോണ്ട് വന്ന് കൊടുക്ക്. എനിക്ക് സീതയും രാമനും ഒന്നും അല്ല വലുത്, എന്റെ കച്ചവടമാ. നിങ്ങൾ വന്നാലും കൊള്ളാം, വന്നില്ലെങ്കിലും കൊള്ളാം, ഞാനും എന്റെ മോളും ഇന്ന് പോകും. ചടങ്ങുകളൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയും കടമുടക്കുന്ന എന്തിനാ? സഞ്ജയനത്തിന്റെ നമ്മാമി ഒന്ന് വന്നാ മതി. ഓണം ഞങ്ങൾ പോയാ പോരെ. ഈ വേണ്ടെന്നും വേണ്ടാത്ത ഇവിടെ ഇരുന്ന് വിളിച്ചു പോകുന്ന എന്തിനാ? എന്താ എന്റെ തല ഒയ്യോ? എവളുടെ അമ്മ എന്നോട് കാണിച്ച പോരെന്ന് ഞാൻ മറന്നിട്ടില്ല. എവക്ക് എന്നെ കണ്ട ഒന്ന് മിണ്ടാൻ തന്നെ വലിയ വലിപ്പായിരുന്നു. ചത്തു തലയ്ക്കും ഇതേ ദിക്കാണെങ്കിലും പറയട്ടെ, നിങ്ങളുടെ അളിയൻ എന്റെ മുഖത്ത് നോക്കി വേശിയെന്ന് വിളിച്ചതാ. പക്ഷേ ഈ ആപത്തിലും ഈ വേശിയെ മോളും കെട്ടിയണിയേ ഉണ്ടായുള്ളൂ. മോലാളിയും അന്വേഷിച്ചു എന്ന് പറഞ്ഞു. നല്ല ലെവലിലാണല്ല. മനസ്സും പോയി മോലാളി. പേടിക്കാനൊന്നുമില്ലടാ, ഞാൻ വിശദമായിട്ട് അന്വേഷിച്ചു, ആർക്കും ഒരറിവുമില്ല. രക്ഷപ്പെട്ട ഒരാളുണ്ടല്ലോ, അയാൾക്കും അറിയില്ല. ലോറിയാണോ ബസ്സാണോ എന്ന് പോലും അറിയില്ല. ഏതായാലും ചെയ്തത് ബുദ്ധിയായി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഒരാളെ കൊന്നിട്ട് ഒരു കുടുംബം തകർത്തിട്ട് എവിടെ നിന്ന് രക്ഷപ്പെടാനാ? ഈ വെറുതെ കണ്ട കള്ളും ചാരാനും കുറിച്ച് ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കണ്ട. ആ ചാപ്റ്റർ കഴിഞ്ഞു. ആ വണ്ടിയുടെ പണിയൊക്കെ കഴിച്ചിട്ടുണ്ട്, നാളെ മുതൽ വണ്ടി എടുക്കണം. ഞാനില്ല മോലാളി, വേറെ ആളിനെ നോക്കി. ഇനി ആ വണ്ടിയുടെ വളയം ഞാൻ തൊടില്ല, ചതിച്ച വണ്ടിയാ. നീ വെറുതെ വിവരക്കേട് പറയല്ലേ ശ്രീധരൻ,
മോട്ടോർ വാഹനമാകുമ്പോ ഇതൊക്കെ പതിവാ. നല്ല വിവരത്തോടെയാ പറയണേ, കള്ളു കുടിച്ചിട്ട് പറയല്ല. മോട്ടോർ വാഹനം ഓടിക്കാൻ തുടങ്ങിയിട്ട് 14 കൊല്ലായി. ആദ്യമായിട്ടായത് ഈ ചതി. ഇനി എനിക്ക് ആ വണ്ടിയെ സ്നേഹിക്കാൻ പറ്റില്ല. മോലാളിക്ക് വേറെ ഒന്നും തോന്നരുത്. ഞാൻ പെട്ടെന്ന് ഒരാളെ എവിടെ ചെന്നുണ്ടാക്കും? രവി ഉണ്ടല്ലോ, അവൻ നല്ല ആളാ രവി. അവന്റെ ചില ചില്ലറ അടിവലികളൊക്കെ ഞാൻ അറിയാഞ്ഞിട്ടല്ല. നിന്നെ ഓർത്ത് ഞാനതൊന്നും ചോദിക്കാറും പറയാറുമില്ല. ഒരു കാര്യം ചോദിച്ചാ നീ സത്യം പറയും. മോലാളിയോട് ഞാൻ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല. അന്ന് ആക്സിഡന്റ് ഉണ്ടായപ്പോ അവരുടെ പെട്ടിയിലുണ്ടായിരുന്ന 1,000,000 രൂപ കാണാനില്ല എന്ന് പറയുന്ന കേട്ടു. അതാരാടാ എടുത്തത്? എന്താ നീ മിണ്ടാത്തത്? എനിക്കറിയില്ല മോലാളി. എന്നാ എനിക്കറിയാം, അത് അവനെ ചെയ്യൂ. ഞാനിത് പുറത്താരോടും പറയാൻ പോണില്ല, പറഞ്ഞാൽ ഞാനും കുടുങ്ങും. ഒരു കാര്യം നീ ഓർത്താ കൊള്ളാം, നിനക്ക് ഈ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണം. പക്ഷേ ഇനി നീ അവനെയും കൊണ്ട് നടക്കരുത്, നടന്നാ അവൻ നിന്റെ പണ്ടത്തി കത്തിക്കറ്റും. അത് എപ്പോഴേ കയറ്റി പണ്ടത്തിനല്ല ചങ്കിനാ കയറ്റിയ ചങ്കിന്. രവി, നീ വിവരക്കേട് കാണിക്കരുത്. ഇത് ഒരുമിച്ച് ബാങ്ക് കൊണ്ടിട്ട അത് അപകടാ. കേസിന് എന്തെങ്കിലും തുമ്പുണ്ടായ പോലീസ് നിന്നെ പുഷ്പം പോലെ പൊക്കും. അച്ഛൻ നിന്നിട്ട് പോകാവോ? കരുതാ കൊണ്ട് ഓരോന്ന് പറയുന്നു, എന്താ ചെയ്യണമെന്ന് എനിക്കറിയാം. അവന് വിവരവും ബോധവും ഒക്കെ ഉണ്ട്. ഒരു ഉപദേശി. എടാ, സരസ്വതിക്ക് കൊടുക്കാനുള്ള രൂപ കൊടുത്ത് ആ ഭാരവും ഒഴിവാക്കാദ്യം. ആ ഭാരം അവിടെ കിടന്നോട്ടെ, അതിപ്പോ ഒഴിയണ്ട. ആദ്യം എന്റെ നിലയിൽ പോകട്ടെ, എന്നിട്ട് മതി സരസ്വതി ലക്ഷ്മി മൂതവിയൊക്കെ. കുറച്ച് കാശും കൂടി എങ്ങനെ ഉണ്ടാക്കാന്ന് ആലോചിച്ചാൽ വിഷമിക്കുമ്പോഴാ. ഞാൻ തമാശ പറയല്ല, നീ പറ എത്ര കാശ് വേണം. ഇതിപ്പോ 1,20, ഒരു 10-15 രൂപ എന്റെ ഉണ്ട്. അപ്പം 1,35, ഒരു 50 രൂപയുടെ കിട്ടിയാ തരക്കേടില്ലാത്ത ഒരു സെക്കൻഡ് ഹാൻഡ് ലോറി എടുക്കാം. 50 മതിയോ? 100,000 തരാം. 1,00,000? 1,00,000. നിങ്ങക്ക് തലയ്ക്ക് വെളിവേടൊന്നും ഇല്ലല്ലോ. നല്ല വെളിവാ. അച്ഛൻ പറ, ആശാന്റെ മകളെ കെട്ടണമെങ്കിലേ 1,00,000 രൂപ തരണം എന്നങ്ങ് പറയണം. അങ്ങേരെ എവിടുന്ന് വരാനാ? തന്നില്ലെങ്കിൽ നമ്മൾ വേറെ പെണ്ണു നോക്കും. 1,00,000, 2,00,000, 3,00,000 ഞാൻ മേടിച്ചു തരും. പക്ഷേ പെണ്ണ് കറുത്തതാണോ വെളുത്തതാണോ ഞൊണ്ടിയാണോ പാണ്ടിയാണോ എന്നൊന്നും നോക്കരുത്. എന്താ? ഇതിപ്പോ കാളച്ചന്തയില് കാളയ്ക്ക് വില പറയണ പോലെ ആയാലും പപ്പനാവ. അല്ല, അതിപ്പോ ഞങ്ങൾക്ക് വേറെയും ഓഫറുകൾ ഉണ്ടേ. കഴിഞ്ഞ ദിവസം പട്ടിക്കാട്ടുന്ന ഒരു ആലോചന വന്നു, 2 രൂപയും 25 പവനാ പറഞ്ഞത്. ഉടനെ ഉറപ്പിക്കാതില്ലേ കച്ചവടം? പാടില്ലല്ലോ, ഒരിക്കലും പാടില്ല. നമുക്ക് കാശിന് ഇത്ര ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ ഒരു അന്തസ് അത് മുറുകെ പിടിക്കും. എന്തേ, തറവാട്ടുകാർക്ക് വാക്ക് വാക്ക് തന്നെയാ. തറവാട്ട് മഹിമ കാശ് കൊടുത്താ കിട്ടില്ല. കിട്ടുവോ? ഇല്ല, കിട്ടില്ല. കാശ് കൊടുത്താലും കാശ് വാങ്ങിയാലും കിട്ടില്ല. ആശാന്റെ മോളുടെ കാര്യം ആലോചിക്കാന്ന് നമ്മൾ തമ്മിലൊരു വാക്കുണ്ട്. ഈ ആലോചന കഴിഞ്ഞിട്ട് വേറൊരു ആലോചനയെ കുറിച്ച് ആലോചിക്കൂ, അത് വേറെ കാര്യം. അന്ന് വന്നപ്പോ നിങ്ങൾ ഈ ലക്ഷങ്ങളുടെ കണക്കൊന്നും പറഞ്ഞില്ലല്ലോ. സോറി, അത് അന്നത്തെ കാര്യം, ഇത് ഇന്നത്തെ കാര്യം. ഇന്റെ മോനായിട്ട് ഞാൻ പറയല്ല, അവന്റെ കയ്യിലുണ്ടല്ലോ ലക്ഷങ്ങളുടെ സമ്പാദ്യമുണ്ട്. ഇപ്പൊ ഇതേ ലോറി വാങ്ങാൻ പോവാ. പിന്നെ ഈ ലോറി ഡ്രൈവർമാരുടെ വൃത്തിയേറ്റ സ്വഭാവം ഇല്ല. വീടുകളിയില്ല, കള്ളുകുടിയില്ല, ചീട്ടുകളിയില്ല. സ്വഭാവമായും എനിക്കറിയാം, ഇതുകൊണ്ടൊന്നല്ല ഞാനിത് ആലോചിച്ചത്. നിങ്ങളുടെ മോനുമായിട്ട് ഇഷ്ടത്തിലായിപ്പോയി, അതുകൊണ്ടാ. ആയിക്കോട്ടെ, അവരെ സ്നേഹിക്കട്ടെ, അതുകൊണ്ട് ഞങ്ങൾ നഷ്ടപ്പെട്ട കാര്യമില്ലല്ലോ. കൂടുതലൊന്നും ചോദിച്ചിട്ടില്ല, ഇത് കിട്ടണം. ഇത്രയും വലിയൊരു തുക ഞാൻ വിചാരിച്ചാൽ നടക്കില്ല. ഈ വീടും പറമ്പ് എഴുതി കൊടുക്കാം, അല്ലാതെ എനിക്ക് ഒരു നിവൃത്തിയില്ല. അപ്പോ ഞങ്ങൾക്കിത് ശരിക്കൊന്ന് ആലോചിക്കേണ്ടി വരും. പപ്പനാവാ,
ഇത് നടക്കാതിരിക്കരുത്. എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ആലോചിക്കട്ടെ. ശ്രീധരേട്ട, എന്താ ഇവിടെ? എനിക്കെന്താ ഇങ്ങോട്ട് വരാൻ പാടില്ലേ? കുഴൽമന്നത്തൂന്ന് ഇവിടെ വരെ അമേരിക്കയിൽ പോണ ദൂരമൊന്നുമില്ലല്ലോ. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഞാൻ വന്നത് കുറച്ചിലായോ? എനിക്ക് കാണണം തോന്നി അതുകൊണ്ട് വന്നു. എന്റെ ഈ കാശൊന്നുമില്ലേ? അതിനിപ്പോ ആരാ കാശ് ചോദിച്ചത്? ഞാൻ വെറുതെ വന്നതാ. ഇന്നലെ വണ്ടി ഇടിച്ചു കിടക്കണമെന്ന് സ്വപ്നം കണ്ടു. ഒന്നൊന്നര ആഴ്ചയായിട്ട് ആ വഴിക്കൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പെന്താ പണിക്കൊന്നും പോണില്ലേ? ഇല്ല, ഞാൻ ആ മോലാളായിട്ട് പറഞ്ഞെന്നാണ് താക്കോല അയാളുടെ മോന്തേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് ഞാൻ പോകും. എങ്കിൽ പിന്നെ വേറെ വണ്ടിയിൽ നോക്കണം. ആ നോക്കണം, മൂന്നാല് ദിവസം കഴിയട്ടെ. മൂന്നാല് ദിവസം കഴിഞ്ഞ് ആരെങ്കിലും ജോലി ഇങ്ങോട്ട് കൊണ്ടുതരുമോ? അന്വേഷിക്കണം. ഞാനൊരു ജോലി ശരിയാക്കട്ടെ. മാമാ പണിയാണ്. ഇങ്ങനൊരു മനുഷ്യൻ, ഞാൻ പറഞ്ഞാലും കേൾക്കണ മുതലാളിമാരൊക്കെ ഉണ്ട്. കുഴൽമന്നത്തൊരു തോമസ് മുതലാളിയുണ്ട്, മൂന്നാല് വണ്ടിയുള്ള ആളാ. എനിക്ക് വേണ്ടായേ നിന്റെ തോമസ് മുതലാളിയുടെ പണി. ഓ, വീടും കുടിയൊക്കെ ഈ മുറി തന്നെയാ? കുഞ്ഞാലിക്ക് എന്തിയെ? നാട്ടിൽ പോയി. കുഞ്ഞാലിക്ക് ഈ വണ്ടി കളയേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ എന്റെ കൂടെ പണിക്ക് പോന്നുള്ളൂ. അപ്പൊ രവിയോ? ആ എനിക്കറിഞ്ഞൂടാ. ആ ചെക്കന് ആളത്ര ശരിയല്ല കേട്ടോ, കാണുമ്പോഴേ അറിയാം അഴുക്ക്. ഓ, നീ ശീലാവതി. ഓ, ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞു, ഞാനിങ്ങ് പോക്കോളാം. ആ വേഗം പോയിക്കോ, നാട്ടുകാരെ കൊണ്ടൊന്നും പറയിക്കാതെ. മിഠായി വേണോ? മോന് വാങ്ങിയതാ, ഒരെണ്ണം തരാം. ഒന്ന് പോയി തരാമോ? ഇത് വലിയ ശല്യമായല്ലേ. നീ അങ്ങോട്ടും തിരിഞ്ഞു നോക്കണില്ലല്ലോ, എന്താ എനിക്ക് പറ്റി? ഏ, ഒന്നുമില്ല, നല്ല സുഖമില്ലായിരുന്നു, ഒരു നീര് വീഴ്ചപ്പനി. ഇന്ന് അങ്ങോട്ട് വരാതിരിക്കായിരുന്നു ഞാൻ. നീ ഒന്ന് വാ വീട്ടിലേക്ക്, എനിക്ക് അങ്ങോട്ട് ചത്താ മതി. രാധയുടെ കരച്ചിലും വിഷമം കാണാൻ വയ്യേ. എന്താ ശനെ കാര്യം? രവിയുടെ അച്ഛൻ വന്നിരുന്നു, അവർക്ക് പെണ്ണിനെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, 100,000 ഉറുപ്പ്യ കിട്ടിയാ മതി. ഞാനിത് ഇവിടെ എടുത്ത് കൊടുക്കും. ഈ കല്യാണം നടക്കില്ല ശ്രീധര. എന്നാ അവൻ പറഞ്ഞോ? അവൻ പറഞ്ഞു വിട്ടിട്ടായിരിക്കും അവന്റെ തന്ത വന്നത്. കേട്ടത് ശരിയാണോ രവി? നുണയൊന്നും അല്ല, ഒരു ലോറി നോക്കുന്നുണ്ട്. അതിനൊത്തിരി കാശ് വേണ്ടേ? ഹേയ്, ലോറി വെറുതെ കിട്ടും, ഫ്രീ. എന്റെ മൊയ്തുട്ടി, കാശ് കൊടുക്കാതെ ആരെങ്കിലും തരുമോ? അതിന് നിന്റെ എവിടുന്നാ കാശ്? അമ്മയുടെ ഭാഗത്തിൽ കുറച്ച് സ്ഥലം കിട്ടിയത് വിറ്റു. പിന്നെ മൂന്നാല് കൊല്ലായിട്ട് ഞാൻ എല്ലാം മുറിയെ പണിയെടുക്കുന്നുണ്ടേ. ശ്രീധരനെ ചായല്ലേ? വേണ്ട, എന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം? പറയാം, പുറത്തോട്ട്. നിന്റെ അച്ഛനെ ആശാന്റെ അടുത്ത് പറഞ്ഞു വിട്ടിരുന്നു. വിട്ടിരുന്നു, കാശിന്റെ കാര്യം പറയാൻ തന്നെയാ. ചുളുവിൽ എങ്ങനെ കാര്യം നടത്താന്ന് ആശാൻ വിചാരിക്കണ്ട. ഇത്രയും നാൾ നീ അവളെ പറഞ്ഞു വാക്കി ചുളുവി കാര്യം സാധിച്ചോടാ. അതെന്റെ മിടുക്ക്, അല്ലെങ്കിൽ അവളുടെ സ്വഭാവത്തിന് ഗുണം. രവി, കയ്യിലിരിക്കുന്ന കാശിന്റെ ഹുങ്ക് പറയരുത്. അതെങ്ങനെ കിട്ടിയതാണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. രാധ, അവളൊരു പാവാണ്, അവളെ നീ ഉപേക്ഷിക്കരുത്. പാവത്തരൊന്നും എന്നോട് പറയണ്ട, ഞാൻ മണ്ടനൊന്നുമല്ല. ശ്രീധരേട്ടൻ രാവും പകലും ഇല്ലാണ്ട് അവിടെ കയറി ഇറങ്ങുന്നില്ലേ? എനിക്ക് വേണ്ടി കഥ തുറന്നാളാണെങ്കിൽ അവൾ ആർക്ക് വേണ്ടിയും തുറക്കും. എന്നിട്ട് എന്റെ തല്ലേ കെട്ടി വെക്കണം അല്ലേ? പോയി പള്ളി പറഞ്ഞാ മതി. Oh, my God.
ഇക്കണ്ട കാലം അത്രയും ആശാന്റെ മോളെ വെച്ച് നടന്നിട്ട് ഇപ്പൊ ഞാനും അവളെ കെട്ടണമെന്ന്. നിന്റെ അച്ഛനെന്നാ ഞാനാണ്, നിന്റെ പട്ടിയോ? സംശയമില്ലാത്തരം പറഞ്ഞാ നിന്നെ കൊല്ലണ പന്നി. നീ എന്നെ ഒലത്തും പോടാ. അവളെ ചതിച്ചിട്ട് നീ സൂചിച്ച് ജീവിക്കലടാ, ഞാൻ നിന്നെ ജീവിപ്പിക്കലാ. ചോടയുണ്ടെങ്കിൽ നോക്കിയോ, നിന്റെ മുന്നിൽ രവി ആണുങ്ങളെ പോലെ ജീവിക്കും, അല്ലെങ്കിൽ ഈ രോമം പിടിച്ച് കളഞ്ഞിട്ട് വരൂ. വിടാൻ യുവതി വിഷം കഴിച്ചു മരിച്ചു. തക്ക കാരണം കാണും. അങ്കമാലി, ആഗസ്റ്റ് 11. അങ്കമാലിക്കടുത്ത് തുറവൂരിൽ ആഞ്ഞിലിമറ്റത്തിൽ കുഞ്ഞികൃഷ്ണന്റെ മകൾ ദേവയാനി 20 വയസ്സേ ഉള്ളൂ. വിഷം കഴിച്ചു മരിച്ചു. കഴിഞ്ഞ ഏതാനും വർഷമായി സുരേഷ് എന്ന യുവാവുമായി യുവതി പ്രേമത്തിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. സുരേഷ് ഈയിടെയാണ് വിവാഹിതനായത്. സ്വലേ ബലബലെ. കഷ്ടം, വെറും 20 വയസ്സ്, യോഗമില്ല. പശുക്കുട്ടിക്ക് രണ്ട് തല. പത്മനാഭാ, നീനെ പോയോ? ഇല്ല, വരേണ്ട സമയം ആവണേ ഉള്ളൂ. എവിടുന്ന് വരും? ഇവിടെ എവിടെ വന്നതാ? ഡ്രൈവർ ശ്രീധരനല്ലേ, അയാളെ കാണാൻ വന്നതാ. അവന്റെ ആരാ? ആരുമല്ല, പണിക്ക് വിളിക്കാൻ വന്നതാ. മുതലാളിക്ക് 3-4 ലോറിയുണ്ട്. അപ്പൊ അവൻ ദിവാരം മുതലാളി അടുത്തു പോന്നു. പിന്നെ അതറിഞ്ഞില്ലേ, ഒടക്കിയാ പിരിഞ്ഞത്. എന്നിട്ട് വരാമെന്ന് പറഞ്ഞോ? ആലോചിക്കട്ടെ പറഞ്ഞു. ഗോവിന്ദനാശാനും മോളെയും ചെലപ്പോ കൂടെ കൊണ്ടുപോയായിരിക്കും, അല്ലെ കേശവ? കുഴൽ മന്നത്തൂന്ന് വേണമെങ്കിൽ രാത്രി വരാല്ലോ. ഇന്നിട്ടിപ്പോ എന്ത് തീരുമാനിച്ചു? കുഴൽ മന്നത്ത് പണിക്ക് പോണോ ഇല്ലേ? ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇനി ഇവിടെ കിടന്ന് തല്ലും തലങ്ങളും ഉണ്ടാക്കാനാണോ പരിപാടി? അവനെ ഞാൻ വെറുതെ വിടാൻ പോണില്ല. വേണ്ട, ഇപ്പൊ അത് സൂചി അടുക്കണ പഴുതേ ഉള്ളൂ. ഇനി അത് തൂമ്പാക്കായി അടുക്കണ പരിവാക്കണോ? നിങ്ങൾക്ക് തലക്കും അല്ലെ വട്ടുണ്ടോ? ഇനി ആ പ്രശ്നം വിടാനായിട്ടില്ലേ? തന്തയില്ലാത്തരം കാണിച്ചതും പോരാ. ആ തെണ്ടി അവന്റെ തന്തയും പറഞ്ഞു നടക്കുന്ന എന്താണെന്ന് അറിയാം അവനക്ക്? രാതെ വെച്ചോണ്ടിരിക്കുന്നത് ഞാനാണെന്ന്. നാട്ടുകാർക്ക് നല്ല നേരം പോക്കായി, നാക്കിന്റെ ചൊറിച്ചിന് മാറുമല്ലോ. ഇതൊക്കെ കേട്ട് ഞാൻ കയ്യും കെട്ടി മിണ്ടാണ്ടിരിക്കണമെന്നാ നീ പറയുന്നത്? നിങ്ങൾ നടന്നു പറഞ്ഞോ, ഞാനല്ലേ ആംകാൻ ആശാന്റെ മോളെ പേപ്പിച്ചായിരുന്നു. പിന്നെ എന്താ നിങ്ങൾ ചെയ്യാൻ പോണെ? ഓനെ തല്ലി ചമ്മന്തിയാക്കും, അല്ലെങ്കിൽ കൊന്ന് ചേരി പോവും. അതുകൊണ്ട് തീരെ പ്രശ്നം. ഈ പ്രശ്നം എത്ര നാറ്റിച്ച നിങ്ങളാ? ഞാനോ? പിന്നല്ലാതെ ഈ അങ്ങാടി കയറുന്ന പട്ടികളെ പോലെ കടിച്ചു കയറി നാട്ടുകാരെ മുഴുവൻ അറിയിച്ചില്ലേ? ഇത് തല്ലി തീർക്കേണ്ട കാര്യാ. നിങ്ങൾക്ക് പിന്നെ മുന്നും പിന്നും നോക്കണ്ടല്ലോ. കൈത്തരിപ്പ് മാറാതെ തല്ലിയാ മതിയല്ലോ. ചീത്തപ്പേര് മുഴുവൻ ആർക്കാ? ആശാനും നോക്കൂ. ആ പൊന്നിന്റെ ജീവിതം മുട്ടിയോ? ഇനി അത്ര പെട്ടെന്ന് ഒരു ചെക്കൻ ഓളെ ആലോചിച്ചു വരൂ. എന്താ ഒന്നും ഉണ്ടാത്ത? തമ്മുത്തല്ലാൻ ആർക്കും കഴിയും, കൈക്കുറപ്പുണ്ടായാൽ മതി. കുടുംബത്തെ പ്രശ്നം തീർക്കാനേ ഇത് പോരാ. അവൻ പറഞ്ഞു നടക്കുന്നതൊക്കെ കേട്ടോ ആശാൻ? കേക്കുന്നുണ്ട്. രണ്ട് ചെവി ഉണ്ടായി പോയില്ലേ? പറയട്ടെ, എന്ത് വേണമെങ്കിലും പറയട്ടെ. രാധ അനുഭവിക്കട്ടെ, നമ്മളാരും പറഞ്ഞിട്ടല്ലോ. അവൾ തന്നെ കണ്ടുപിടിച്ചല്ലേ. പണ്ട് അവളുടെ കണ്ണീര് കണ്ട വിഷമായിരുന്നു, ഇപ്പൊ എത്ര കണ്ടാലും ഒരു വിഷമവുമില്ല. കണ്ട് ശീലായി. ഈ ഡോക്ടർമാര് പറയണതൊക്കെ വെറുതെയാണെന്ന് ഇപ്പൊ മനസ്സിലായോ നിനക്ക്? ഭക്ഷണത്തിന് പഥ്യം, ദേഹം അനങ്ങരുത്, മനസ്സ് വിഷമിക്കരുതൊക്കെ പറഞ്ഞില്ലേ അന്ന്? ഒക്കെ നുണയാ. അല്ലെങ്കിൽ എപ്പോഴേ കഴിഞ്ഞനെ എന്റെ കാര്യം. ഒന്ന് കഴിഞ്ഞു കിട്ടിയാ മതിയായിരുന്നു എന്റെ ഈശ്വര. Thank you.
ആശാനെ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? നീ ഇതൊന്നും ശ്രദ്ധിക്കണ്ട. എവിടെ ഒരു പണി ശരിയായിട്ട് പറഞ്ഞില്ലേ? പോയി പണിയെടുത്ത് സ്വന്തം കാര്യം നോക്ക്. ഇതൊന്നും കാണാനും കേൾക്കാനും ഇങ്ങോട്ട് വരണ്ട. ഞാൻ രാധയെ കല്യാണം കഴിക്കട്ടെ ആശാനെ, അല്ലാതെ ഈ മാനക്കേട് മാറില്ല. അച്ഛാ വേണ്ട, അത് വേണ്ട, ഞാൻ സമ്മതിക്കില്ല. ചേട്ടൻ മറ്റൊന്നും മോഹിച്ചിട്ടല്ല. അറിയാം, അച്ഛനോടുള്ള കടമ അല്ലേ? പക്ഷെ എനിക്കതിന് കഴിയില്ല ശ്രീധരേട്ട. ഒരിക്കലും ശ്രീധരേട്ടിന് ചേർന്ന പെണ്ണല്ല ഞാൻ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞാൻ ശ്രീധരേട്ടെ വിഴുപ്പ് ചുമക്കണ്ട. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ. വേണ്ട, എനിക്കിതൊരു ശിക്ഷയാണ്. ശ്രീധരേട്ടൻ എന്റെ ഏട്ടനായിട്ട് തന്നെ ഇരുന്നാ മതി. ദേവി, ഇനി വരുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഉണ്ടാക്കി പറ. അവന്റെ കൈയും കാലും കെട്ടി നിന്റെ മുന്നിൽ കൊണ്ടുവന്നിടാ. വേണ്ട ശ്രീധരേട്ട, അയാൾ സുഖിക്കട്ടെ. ലോറിയും പണവും ഉണ്ടാക്കി സുഖമായി ജീവിക്കട്ടെ. മലയാളില്ലേ ഇവിടെ? കുഞ്ഞു ഞാൻ മലയാളി വന്നടാ. ആ വന്നോ. ആ എന്നാ ആഫീസിൽ കാണാം അവിടെ. എന്താ? എന്റെ പേര് ശ്രീധരൻ, ഡ്രൈവറാ. ഓ, എത്ര കൊല്ലായി വണ്ടി ഓടിച്ചു തുടങ്ങിട്ട്? 14 കൊല്ലായി. എവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്? ആദ്യം 4 കൊല്ലം കാറിലായിരുന്നു, ബാക്കി 10 കൊല്ലം ദിവാരമലയുടെ ലോറിയിൽ. എന്നിട്ടെന്താ അവിടെ നിന്ന് പോന്നേ? അത് പിന്നെ ഒന്നും രണ്ടും പറഞ്ഞൊന്നും തെറ്റി. എന്റെ ചങ്ങാതിയാ കുഞ്ഞാലി, കിളിയ. അന്ന് ആള് വന്നപ്പോ ഇവന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. വനജയുമായിട്ട് എന്താ ബന്ധം? അങ്ങനെ ബന്ധമൊന്നുമില്ല. അറിയാം, അവളുടെ ഭർത്താവിനിവിടെയായിരുന്നു ജോലി. ഞാൻ കുറച്ച് സഹായിച്ചിട്ടുണ്ട്. അവള് എന്നോട് പറഞ്ഞിരുന്നു എനിക്കിപ്പോ ഒരു പുതിയ ലാൻഡ് വന്നിട്ടുണ്ട്. പഴയ വണ്ടി നിങ്ങൾ ഓടിച്ചോ? അപ്പോ താമസം എങ്ങനെയാ? ദിവസവും പോയി വന്നാ മതിയോ? അതോ ഒരു കാര്യം ചെയ്യും, എന്റെ ഒരു സ്ഥലം ഒഴിഞ്ഞു കിടപ്പുണ്ട്, നമ്മുടെ അമ്മാന്റെ ചായക്കടയുടെ തൊട്ടടുത്താ, അവിടെ കുടിക്കോ. എന്താ? അപ്പോ നാളെ മുതൽ വണ്ടി എടുക്കാം അല്ലേ? ഓ ഓ, എന്താത് വണ്ടി മാറിയോ? ആ, ഇത് നമ്മുടെ മരക്കമ്പനിക്കാരൻ തോമസ് ഒരാളുടെ വണ്ടിയാ. ഓ, എനിക്കറിയാം, നമ്മുടെ യാക്കൂബ് ഓടിച്ചിരുന്ന വണ്ടിയല്ലേ. അപ്പൊ എന്താ പഴയ വണ്ടി നീ പോന്നേ? ഏ, അങ്ങനൊന്നുമില്ല, കൊറേ നാളായില്ലേ നെട്ടോട്ടം. ഇനി കൊറേ ആളെ നാട്ടിൽ കിടന്നോടാ. ഇച്ചകത്താനും കൂടെ പോന്ന. ഒരു റെസ്റ്റ് വേണ്ട നാരായണ. ഇനിയിപ്പോ രാത്രി ആവുമ്പോ വല്ലോടത്തും ചുരുണ്ടുപിടിക്കായിരുന്നു ഉറങ്ങാലോ. ഓ, അല്ലെങ്കി ഇപ്പൊ ഉറക്കമില്ല. ഒരു 100 വിഷന്നാ. വേണ്ട, തടി കയറണേ, ഇല്ലി ചെല്ലുമ്പോ മോലാളി അറിയും. പണ്ടത്തെ കളിയൊന്നും ഇനി പറ്റൂല, മുതലാളിന്റെ കണ്ണും പെട്ടത്തെടുത്തുള്ള കളിയെ നടക്കുള്ളൂ. രാത്രി കാണാം, ഞങ്ങൾ ഇവിടെ തന്നെയാ താമസിക്കാൻ പോണേ. മുതലാളി ഒരു സ്ഥലമുണ്ടല്ലോ ഇവിടെ. ആഹാ, അപ്പൊ സുഖമല്ലോ, രാത്രി കാണാം. ആ കാണാം. ഇതെങ്ങനെ ചവിട്ടോർത്ത് നിൽക്കുന്നുണ്ടോ? ആ, വലിയ കുഴപ്പമില്ല. എന്താ ശ്രീധര പുതുമണമാളൻ അമ്മായിയമ്മയെ കൊണ്ടുവരുന്ന പോലെ ഒരു സാധനം? എന്ന് വെച്ചാൽ അമ്മാനും അമ്മായിയും പോലെ. നീ കുറച്ചാൾ അമ്മാന്റെ അയലോക്കാരനായിട്ട് കൂടാൻ പോവാ. ഹായ്, വളരെ സന്തോഷായി. വല്ലപ്പോഴും ഒരു 100 അടിക്കാവല്ലോ. പിന്നെന്താ, ഊണ് തീർന്നില്ല? തീരെ തീർന്നാ വെച്ചു തരും. ആ, കൈ കഴിഞ്ഞിട്ട് വാ. ഹലോ,
ഒന്ന് രണ്ടാഴ്ച ആയിട്ട് അമ്മായിന്റെ ചോറ് നനഞ്ഞിട്ട് ഒരു സുഖം കിട്ടുന്നില്ല. വേണ്ടടാ വേണ്ട, സുഖിപ്പിക്കണ്ട. ഒരു 14 രൂപ 80 പൈസ ഇങ്ങോട്ട് തരാനുണ്ട്, അത് മറക്കണ്ട. ഈ കുരുപ്പിന്റെ ഒരു ഓർമ്മ ശക്തി. രവി വണ്ടി മേടിച്ചോ? ആര് പറഞ്ഞു ഈ വിവരമൊക്കെ? ഒരിക്കൽ ഇവിടെ വന്നിരുന്നു, ഇവിടെ കണ്ട് ഒരു ലോറി കൊടുക്കാനുണ്ടെന്ന് കേട്ട് വന്നതാ. വില കൊണ്ടൊത്തില്ല. അവളെവിടെ? ഇവിടെ ചോറ് വിളമ്പി കൊടുക്ക്. നീ ഏത് അരത്തിനിട പോയി കിടന്നേ? ചോറുണ്ണാൻ ആളുകൾ വന്നു കണ്ടില്ലേ? ഞാനൊരുവിടെ വെള്ളം കോരാൻ പോയതാ. നിന്നെ വിസ്തരിക്കാതെ വേഗം ചോറ് വിളമ്പടി. അവളോട് ഇത്തിരി മയത്തിൽ പറഞ്ഞാ പോരെ എന്റെ അമ്മണി. മനുഷ്യ, കൂട്ടാൻ ചോറ് ഞാൻ മോത്തേക്ക് ഒഴിച്ചു തരും. എവിടെ ഇങ്ങോട്ട് കെട്ടിയെടുത്തപ്പോ എന്തൊക്കെയാ പറഞ്ഞത്? ഇവിടെ ഒരു സഹായാവും എന്ത് പണിയും ചെയ്യും, എന്നിട്ടിപ്പ എന്തായി? തീറ്റയല്ലാതെ മറ്റൊന്നുമില്ല. ആസത്ത് എന്റെ പെങ്ങടെ മോള അളിയൻ 2 ആഴ്ച മുമ്പ് വണ്ടിടിച്ചു മരിച്ചു. തള്ളയില്ല, തണ്ടയില്ല. എന്താ ശ്രീധര എന്നേറ്റെ? ഒന്നുമില്ല, ഒരു കല്ലി അടിച്ചു. പേരോളമ്മ വേണ്ട. എന്ത് കൂടിയാണ്ട്? ഇങ്ങനെ ഉണ്ടോ ഒരു കൂടി? നാരായണൻ എന്നോട് ഒരു അരക്കുപ്പി ഉണ്ടായിരുന്നല്ലേ ഞാൻ പറഞ്ഞത്? പുതിയ താമസമല്ലേ, ഒരാഘോഷമായിക്കോട്ടെ കരുതി. ആഘോഷം ഇന്ന് എനിക്ക് ഉറക്കം കിട്ടൂല. പണ്ടാരടങ്ങാൻ ഈ നശിച്ച നാട്ടിൽ വന്ന പണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്ത് ഭ്രാന്താണ്? നിനക്കറിയില്ല, നിനക്കറിയില്ല എന്റെ മനസ്സിന്റെ നീറ്റല്. കുഞ്ഞാലി മതി മതി, ഒഴിച്ചു കൊടുക്കൂ. കുഞ്ഞാലി നിനക്കറിയോ, ഇന്ന് ഉച്ച കൊണ്ടിട്ടില്ല, വൈകുന്നേരം ആംബ്ലേറ്റ് എന്നാ, ഇനി ഇന്ന് രാത്രി ഒട്ടും കഴിക്കൂല. ഉച്ചക്ക് ഞാൻ എങ്ങനെ ഉണ്ണൂടാ? ആ കണ്ണീര് എന്റെ ചോറിലല്ല വീണത്. ചോറിന്റെ അകത്തല്ല അവന്, പച്ച തെറി എന്റെ തൊള്ളൽ വരണേ കേട്ടോ. ഒന്നും ഇല്ലാണ്ടിരിക്കുന്നു. മിണ്ടണില്ല, ഞാൻ പറഞ്ഞത് എടുത്തു. ആ ഉച്ചക്ക് എന്തു പറ്റി? നമ്മൾ അമ്മാന്റെ കടയിൽ ഒരു പുതിയ പെണ്ണ് വന്നിട്ടില്ലേ, ആ താടക അവളെ ചീത്ത പറഞ്ഞതിന് അവളൊന്ന് കരഞ്ഞു. അവളെ കണ്ണീര് മൂപ്പരെ ചോറ്റിലൊന്ന് ഇറ്റിപ്പോയി, അതാണ് പറയണേ. ഓഹോ, ആ കാര്യം പറയാതിരിക്കുക ഭേദം. ആ പാക്കരേട്ടൻ പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്ന പെണ്ണ തള്ളയാണെങ്കിൽ ഒരു 4 കൊല്ലം മുമ്പേ മരിച്ചുപോയി. ആ വണ്ടി ഇടിച്ചിട്ടോ മാര് നിർത്തിയിരുന്നെങ്കിൽ അതിന് വല്ല ഇൻഷുറൻസോ കാര്യങ്ങളോ ഒക്കെ കിട്ടിപ്പോയത്. ഇതിപ്പോ അതും ഇല്ല. നാരായണൻ കുപ്പിക്കൊണ്ട് പോരുന്ന് കണ്ടപ്പോഴേ ഞാൻ ഊഹിച്ചു ഇങ്ങോട്ടാണെന്ന്. മുഴുവന് കേറ്റിയോ? ഇല്ല, കേറ്റിക്കോളി. തന്റെ സ്വന്തം പെങ്ങളെ മോളല്ലേ ഇടൂ ആ പെണ്ണ്? തന്റെ മോളായിരുന്നെങ്കിൽ ഇത്രയും ആളുടെ മുമ്പ് വെച്ച് അങ്ങനെ ചീത്ത പറയൂ? ചീത്തല്ലേ പറഞ്ഞുള്ളൂ, ദേഹോപദ്രവേൽപ്പിച്ചില്ലല്ലോ. അതൊന്നും സഹിക്കുന്നവനാ. 3 നേരം ഭക്ഷണം കഴിക്കണ്ടേ? ആ ഇതിനേക്കാൾ നല്ല തീട്ടം തിന്നുന്നതാ. അതിന് പട്ടിയാവണ്ടേ? മനുഷ്യന്മാർക്ക് തിന്നാൻ പറ്റില്ലല്ലോ. എന്റെ കുട്ടിയെ ഒറ്റയ്ക്ക് ഉപേക്ഷിച്ച് പോകുന്നേക്കാൾ ഭേദല്ലേ ഇത്? ഒന്നുമില്ലെങ്കിലും അവളിപ്പോ ഒറ്റയ്ക്കല്ലല്ലോ. ആയ കാലത്ത് നല്ലോണം പണിയെടുത്തിട്ടുണ്ട്, ഇപ്പൊ അതിന് ലാഭമില്ല. ഇപ്പൊ ഞാൻ മെലിഞ്ഞു, അമ്മിളി തടിച്ചു. ശ്രീധരൻ പറഞ്ഞത് ശരിയാ, പട്ടി തന്നെ ഞാൻ. പട്ടി ഉം
എന്റെ മോളെ വഴിയാധാരാക്കിയ ആ വണ്ടിക്കാരെ തലയില് ഇടിച്ചു. ഞാൻ കാരണം ഇന്നലെ ഉച്ചക്ക് പട്ടിണിയായല്ലേ. ഏയ്, എനിക്ക് വേണ്ടാഞ്ഞിട്ട് വേണ്ടാഞ്ഞിട്ടൊന്നുമല്ല, കണ്ണീര് വീണ ചോറുണ്ണാൻ അറച്ചിട്ടാണെന്നറിയാം. സങ്കടം പിടിച്ചിട്ട് കിട്ടിയില്ല. അമ്മായി അറിഞ്ഞിരുന്നെങ്കിൽ പിന്നെയും കിട്ടിയെന്ന് എനിക്ക് ചീത്ത. ഞാനും പറഞ്ഞു നിൽക്കാണ്ട് കടയിലേക്ക് വാടി വേഗം. ശൃംഗരിക്കാൻ കണ്ട സമയം എന്താ? അമ്മായിരുന്നു രാവിലെ തന്നെ തുള്ളന്. നല്ല തല്ലിട്ടാത്തതിന്റെ കേടാ. ചെവിക്കലിന് നാല് കീറി കീറിയാ തുള്ളനും ചാട്ടും ഒക്കെ അവിടെ നിൽക്കും. ശരിയാ, അതിന് നല്ല കയ്യൊരുള്ള ആണുങ്ങൾ വേണം. ഡേ കുട്ടികൃഷ്ണ, എന്താടെ ചട്നി സാമ്പാറിനൊരു മധുരം? അതേ, സുന്ദരിമാരുടെ കൈ തൊട്ടിട്ടെ. ചായയാണോ കാപ്പിയാണോ വേണ്ടത്? രണ്ടിൽ ഏതാ വേണ്ടതെന്നാ ഒരു പ്രശ്നം. രണ്ടും ഒന്നിനൊന്ന് മെച്ചം. എന്നാ രണ്ടും അങ്ങ് എടുത്തോടാ, രണ്ടും കൊള്ളാം. താൻ ചായയാണോ കാപ്പിയാണോ ചോദിച്ചത്? ഇഷ്ടമുള്ളത് വയ്യേ. എന്താടാ നിന്റെ മുഖത്ത് ഇത്ര ഗൗരവം? നോക്കി കൊല്ലല്ലേ മനുഷ്യനെ. എടാ പിള്ളാരെ, അധികം വേണ്ടാടാ, എറിഞ്ഞു വാട്ടല്ലേ, ഒന്ന് ജീവിച്ചോട്ടെ. എന്താ ശ്രീധരാ നിന്റെ മുഖത്തിനൊരു തെളിച്ചോല്ലാത്ത? അതുങ്ങൾ നാട്ടിലെ വോൾട്ടേജിന്റെ കുറവുണ്ട. കടും ചാരായും കുടിച്ച് കണ്ണുമുഖം ഇരിക്കുന്ന കണ്ടില്ലേ? നിങ്ങളുടെ കാശൊന്നും അല്ലല്ലോ, ഞാൻ പണിയെടുക്കണ കാശാ. അമ്മായിയേ, ഭാരിച്ച കാര്യം ഒന്നും അന്വേഷിക്കണ്ട. ഓ, ഞാൻ പറഞ്ഞു ഇങ്ങി എടുത്തേ. പിൻവലിച്ചു. അല്ല, അത് പോട്ടെ, ഇവിടെ തിന്നാൻ എന്തിന്റെ വയറ് കത്തുന്നു. ഇഡ്ഡലി, ദോശ, പുട്ട്, കടല, പൊറോട്ട, ഇറച്ചി. ഒരു കാര്യം, ഒരു കഷ്ണം കടലാസിലെല്ലാം കുടിക്കാൻ അല്ലേ മറ്റേ. ആരെങ്കിലും വരുന്ന സമയത്ത് ഒറ്റ എണ്ണത്തിനെ കാണുകയില്ല. എടീ സീതേ, അതാ വിളിക്കണ മോളെ, അങ്ങോട്ട് ചെല്ലേ. എനിക്ക് വയ്യ, എന്തൊക്കെ കമന്റ് അവരോട് പറയണെന്നറിയോ. മോൾ അതൊന്നും ശ്രദ്ധിക്കണ്ട, ഒന്നും കണ്ടില്ല കേട്ടില്ല നടിച്ചാ മതി. ആ, ഇവിടെ ഉണ്ടായിരുന്നോ? നിന്നെ വിളിച്ചാ കേട്ടില്ലേ, കടയിൽ ആള് വന്നിരിക്കുന്നു. ഇനി അതിന് എന്റെ കൈ തന്നെ വേണോ? അമ്മേ, ഞാൻ നോക്കിക്കോളാം. അപ്പൊ ചായ എടുക്കുന്നതോ? രണ്ടും ഞാൻ തന്നെ ചെയ്യുന്നത്. എവിടെ പിന്നെ എന്തിനാ ഇവിടെ? പൂവിട്ട് പൂജിക്കാനോ? അമ്മേ, അടുക്കളയിൽ എന്ത് പണിയും ഞാൻ ചെയ്തോളാം. ദേവി, ഇത് ഈ വണ്ടിക്കാരുടെ കളിയാക്കൽ കേക്കാൻ എന്നെ വിടരുത്. കളിയാക്കിയെന്നോ? ആരേ, അവര് വല്ല തമാശ പറഞ്ഞ എന്താ ഉരുവി പോവോ? ഇങ്ങനെ തമാശ പറയണ ആണുങ്ങളാവുമ്പോ എന്തെങ്കിലും ഒക്കെ പറഞ്ഞു എന്നിരിക്കും. കേറി പിടിച്ചു ഒന്നുമില്ലല്ലോ. അമ്മേ, അവർക്ക് ഇതൊന്നും കേട്ട് ശീലമില്ല. അയ്യേ, ആരേ ശീലാവതിയോ? അത്രയ്ക്ക് വധൂർതയൊന്നും ആകണ്ട. ആണുങ്ങൾ എന്തെങ്കിലും പറയുമ്പോ ഒന്ന് ചിരിച്ചു കാണിച്ചാ എന്താ തേഞ്ഞു പോവോ? എവളെ പോലെ തന്നെ അല്ലയോ സുമതി? അവളെ ഇപ്പം കണ്ണിരുന്ന് ഒളിപ്പിക്കുന്നില്ലല്ലോ. അവളെ പോലല്ലോ ഇവള്. ആ, ഇവക്കെന്താ വേറെ വല്ലതും ഉണ്ടോ? എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. നാല് പേരുടെ കച്ചവടം കൂടുതൽ കിട്ടിയാൽ എന്താ കയ്ക്കൂ? പെൺപിള്ളാരെ കാണിച്ച് കച്ചവടം പിടിക്കാനായിരിക്കും. എന്റെ ശ്രീധര, നീ വെറുതെ വേണ്ടാത്ത കാര്യത്തിലൊന്നും ഇടപെടാണ്ട് എന്താ വേണ്ടെന്ന് വെച്ചാ തിന്നിട്ട് പോകാൻ നോക്ക്. എന്റെ നാക്കി ഉറഞ്ഞു വരുന്ന ശ്രീധര, നീ അവിടെ എങ്ങാനും പോയി. ആ മോളെ, ശ്രീധരേട്ടൻ എന്താ വേണ്ടെന്ന് വെച്ചാ എടുത്തുകൊടു. നീതിന്യായം പറയുന്നവരെ എനിക്കറിയാം. ഇപ്പൊ ഹരിചന്ദ്രന്മാരാകുന്നു. അവിടെ എന്താ വേണ്ടേ? കുട്ടുമുട്ടുകറി രണ്ടാക്കും. നിങ്ങൾ എന്താണ് വേണ്ടാത്തതിലൊക്കെ ചെയ്യുന്ന തലർന്നത്? വേണ്ടാത്താണെന്ന് എനിക്ക് തോന്നില്ല, അതുകൊണ്ട് തന്നെ. ശ്രീധരേട്ടൻ,
അവിടെ പഴയ കുറ്റിയല്ലേ ഇതാ. എന്താടേ പുതിയ ബിസിനസ് ഒക്കെ തുടങ്ങിയോ? ലോട്ടറി കച്ചവടം? ഇത് സൈഡ് ബിസിനസ്. രണ്ട് കച്ചവടം കൂടി ഇവള് കാശ് കുറച്ച് ഉണ്ടാക്കണ്ടല്ലോ. ഓ, എന്ത് കാശ്? നിന്റെ വാക്കിന് വിലയുണ്ടോന്ന് മനസ്സിലായി. ഇത് തോമാസ് മുലാളുടെ വണ്ടിയാ. ഞാൻ അറിഞ്ഞു, താമസം ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ നീ എന്താന്ന് വരാഞ്ഞേ? ഇപ്പൊ എന്റെ ഈ കാശുണ്ട്, നമുക്കൊന്ന് കൂടണ്ടേ? ഞാൻ മണി മാറി തരട്ടോ, ഞാൻ നമ്മളെ നാരായണന്റെ ചാരാ ഷോപ്പ് പോയി കുടിക്കോളാം. ഞാൻ ഒരു പ്രശ്നമല്ല. ഇന്ന് രാത്രി എങ്ങനെ? ഇല്ല, ഞാനത് നിർത്തി. അത് കൊള്ളാം. നീ ഡിമാൻഡ് ഒന്നും കൂടണ്ട, പറയണ കാശ് ഞാൻ തരാറില്ലടി. എനിക്കിനി ആ കാശ് ആവശ്യമില്ല. എന്റെ കുമാരേട്ട മരിച്ചു, എനിക്കിപ്പോ മരുന്ന് വാങ്ങണ്ട. ദിവസവും 60 രൂപ ഉണ്ടാക്കണ്ട. 24 മണിക്കൂറും എന്റെ മോന്റെ കൂടെ കഴിയാ എനിക്ക്. വേണ്ട ശ്രീധരേട്ട, ഇനി നിങ്ങളുടെ കാശ് ഞാൻ വാങ്ങില്ല. കുമാരേട്ട മരിക്കണവരെ ഞാൻ ചെയ്യണതില് എനിക്കൊരു കുറ്റബോധം തോന്നിയിട്ടില്ല. ദിവസവും മരുന്ന് വാങ്ങണം, കാശുണ്ടാക്കണം, ഇപ്പൊ അത് വേണ്ട. 60 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് മോനും ഒരാഴ്ച കഴിഞ്ഞുകൂടാ. അത് ഞാൻ ഈ ടിക്കറ്റ് വിറ്റുണ്ടാക്കുന്നുണ്ട്. ഇനി ശരീരം വിറ്റാല് ഞാൻ എന്നെ വെറുത്തു പോകും, വാങ്ങില്ല. ഞാൻ അതൊന്നും വിചാരിച്ചിട്ടല്ല. ടിക്കറ്റ് എടുക്കാൻ ഒരെണ്ണം. കേരള, മാതൃഭൂമി, ഭൂട്ടാൻ, മേഘാലയ, ഏതെങ്കിലും ഒരെണ്ണം. കുഞ്ഞാലിക്ക 10 ലക്ഷം മെമ്പറാ, തീരട്ടെ. ഏയ്, 10 രൂപ. പോട്ടെ, വാ മോനെ. ശരിയേട്ടാ, പോണ്ടേ. ഏത് പന്നിയാണ്? കണ്ണും മൂക്കില്ലാണ്ട വണ്ടി ഓടിക്കണേ. കണ്ണും മൂക്കും ഇല്ലെങ്കിൽ ഉണ്ടാക്കി തരുവോ? കുഞ്ഞാലിക്ക, എന്റെ വണ്ടി എങ്ങനെയുണ്ട്? പണിയില്ലാണ്ടവൻ പറഞ്ഞു പണി തരാം. ഡ്രൈവർക്കും കിളിക്കും. എന്റെ വാപ്പ് കൊണ്ടുപോയി പണി. നിങ്ങളാണ് ഇതൊക്കെ വളർന്നിച്ചു കൊടുക്കുന്നത്. പോട്ടെ പോട്ടെ. പാവങ്ങളെയൊക്കെ മറന്നോ? മറന്നതാരാണെന്ന് ആലോചിച്ചാ മതി, ഞാൻ എന്നും നോക്കും. എവിടെയായിരുന്നു? ഞാനൊരു വണ്ടി വാങ്ങാനുള്ള ഓട്ടത്തിലായിരുന്നു. വണ്ടി വാങ്ങി എന്ത്? ഇതാ കിടക്കണ കണ്ടില്ലേ, അവൻ കൊള്ളോ. ഓ, നമ്മളെയൊക്കെ ഇനി ആരും മൈൻഡ് ചെയ്യാനാ? വലിയ മുതലാളിയല്ലേ. ഇതും കൂടെ മതി. ഇതാരാ പുതുമുഖം? അമ്മായിടെ മോളാ. ചേച്ചി, വലിയ ലോറി മുതലാളിയേ ഇത്. വാരല്ലേ വാരല്ലേ. ദേ, ഇതും കൂടെ നിറച്ച് അടുക്കളയിലേക്ക് വെച്ചേ. ചേച്ചി ഒരു ചരക്ക് തന്നെയാ. എന്ത് വർത്താനോ ഇത്? രവിയേട്ടനും ശ്രീധരേട്ടനും കൂട്ടായിരുന്നു, ഇപ്പൊ അവര് തമ്മിൽ തെറ്റിയെന്നാ പറഞ്ഞു കേട്ടത്. അമ്മായി അകത്തുണ്ട്, ഉറങ്ങാ. പേരെന്താ? സീത. നല്ല പേര്.
പേര് പോലെ തന്നെയാ നാടൻ. അല്ല ആരാ ഇത്? ഞാൻ അറിഞ്ഞു വന്നിട്ടുണ്ടെന്ന്. ഇപ്പൊ കണ്ട തന്നെ മുതലാളി. ആ വണ്ടിയിൽ നമുക്കൊരു പണി തരൂ. നിനക്കൊരു പണി ഞാൻ തരുന്നുണ്ട്. സുമതിയായിട്ടുള്ള പഞ്ചാരൊക്കെ അറിയുന്നുണ്ട്. ഒന്നും പോരെ വേട്ട, വേണ്ടാത്ത പറഞ്ഞ എന്റെ പണി കളയല്ലേ. ഈ പാർട്ടി എങ്ങനെയുണ്ട്? അയ്യോ പാവ, പാവങ്ങളാടെ എളുപ്പം. അതേസമയം സുമതിയൊക്കെ ഉണ്ടല്ലോ, പഠിച്ച കള്ളികളാ, കള്ള കൊത്ത. കുറച്ചു നേരം ആയില്ലേ വർത്തമാനം കേൾക്കുന്നു? നീ വണ്ടി മേടിച്ചോ? മേടിച്ചു, അപ്പുറത്തുണ്ട്. അമ്മായിയെ കാണിക്കാൻ ഞാൻ കൊണ്ടുവന്നത്. വെറുതെ കാണിച്ച പോരാ, ചെലവ് ചെയ്യണം. മതി മതി, ഉള്ള എരിയും പുളിയും കളയല്ലേ. ഞാൻ കുടിക്കില്ല. മദ്യം സിഗരറ്റ് ബീഡി മുറുക്കാൻ ഈ ദുസ്വഭാവമൊന്നും എനിക്കില്ല. അതുകൊണ്ടെന്താ എന്റെ കയ്യിൽ എപ്പോഴും കാശുണ്ട്. ഡ്രൈവർമാര് നേരെയാകാത്തത് ഈ സ്വഭാവം കൊണ്ട. കിട്ടുന്നത് മുഴുവൻ തിന്നുകയും കുടിക്കുകയും ചെയ്യും. നീ നന്നാവും. ഡ്രൈവറല്ലോ, മോതിരാളിയല്ലേ. വേണ്ട വേണ്ട, അത്രയും മതി. ഇങ്ങനെ വെളിവില്ലാതെ രാത്രി മുഴുവൻ കടന്നുറങ്ങും. കച്ചവടം നടക്കില്ല. ചെല്ലേ കടയിലേക്ക്. നീയും ശ്രീധരനുമായിട്ട് എന്താ തെറ്റിയേ? കണ്ണുകടി. എന്റെ കയ്യിൽ ഇത്രയും കാശുണ്ടെന്ന് അറിഞ്ഞപ്പോ തുടങ്ങി ഒരു രസക്കേട്. പിന്നെ അയക്ക് നാട്ടിലൊരു കീപ്പുണ്ട്, അവളെ എന്റെ തല കെട്ടി വെക്കാൻ നോക്കി, അതിന്റെ പേരിൽ ഇടഞ്ഞത്. അയ്യോ, അങ്ങനെയുള്ള എടാകുടത്തിലൊന്നും ചെന്ന് ചാടല്ലേ എന്റെ രവി. ഇനി നിനക്ക് നല്ല ഒന്നാം തരം പെണ്ണ് കിട്ടുമില്ലയോ, നല്ല ശ്രീധനവും കിട്ടും. വേഗം ഒരു കല്യാണമൊക്കെ കഴിച്ചൊന്ന് കൂട്. എനിക്ക് ഈ കാശിനും പണത്തിനും അത്ര ആർത്തി ഒന്നുമില്ല അമ്മായി. പാവപ്പെട്ടതാണെങ്കിലും എനിക്ക് ചേർന്നൊരു പെണ്ണ്, എന്റെ മനസ്സില് ചില കണക്കൂട്ടുകളൊക്കെ ഉണ്ട്. എന്താ അതൊക്കെ സമയമാകുമ്പോ ഞാൻ അമ്മയോട് പറയും. ഞാൻ ഈ പരിസരത്ത് തന്നെ കൂടാന്നാ വിചാരിക്കണ. ശ്രീധരന്റെ മുമ്പില് എനിക്ക് ആണുങ്ങളെ പോലെ ജീവിക്കണം. അമ്മായി എനിക്കൊരു സഹായം ചെയ്യണം. എന്താ വേണ്ടേ പറ. എന്റെ വണ്ടിയുടെ സാധനങ്ങൾ വയ്ക്കാനും വല്ലപ്പോഴും വരുമ്പം ഒന്ന് റെസ്റ്റ് ചെയ്യാനും അമ്മായി എനിക്കൊരു മുറി തരണം. അയ്യോ, ഇവിടെ ഒരു സൗകര്യവും ഇല്ലല്ലോ. ആ പണ്ടാരക്കെട്ടിനെ കൂടി ഇങ്ങോട്ട് കെട്ടിയെടുത്തപ്പോ ഒരു സൗകര്യം ഇല്ലാണ്ടായി. അതൊന്നും പറഞ്ഞാ പറ്റില്ല. ചക്കാത്തൊന്നും വേണ്ട, അതിന്റെ വാടക എത്രയാന്ന് വെച്ചാ ഞാൻ തരാം. ആ തെക്കേ മുറിയാ ഇവിടെ ആകെ ഒഴിവായി കിടന്ന്, അതിലാ ഇപ്പൊ ആ പെണ്ണ് കിടക്കണേ. അതൊക്കെ അമ്മായി വിചാരിച്ച നടക്കും. ഇവിടെ അല്ലാതെ പിന്നെ എവിടെ എനിക്കൊരു സൗകര്യം കിട്ടുക? ഇതങ്ങ് പിടിച്ചേ. അയ്യോ, കാശിന്റെ ഒന്നും അല്ല ഇതങ്ങ് പിടിച്ചേ. ഞാൻ ആദ്യമായിട്ട് ഇത്തിരി കാശ് തരുമ്പോ അത് മേടിക്കാതിരിക്ക. എവനെ കൊണ്ട് ഞാൻ തോറ്റു പോടുന്നു. ഇത് നമ്മളെ രവിന്റെ വണ്ടിയാണല്ലോ. എന്താ കുഞ്ഞാലിക്ക വിശേഷം? ഞാനും ഇങ്ങോട്ട് തന്നെ പോകുന്നു. എന്നെ മര്യാദക്ക് ജീവിപ്പിക്കില്ല എന്ന് ചിലരൊക്കെ ഇവിടെ പറഞ്ഞല്ലോ, പറ്റുമോന്ന് അറിയണ്ടേ? അത് നല്ല കാര്യം തന്നെ. ഇതിന്റെ ഉള്ളിൽ എന്താ കളി? നമുക്കും തലചായ്ക്കാൻ ഇടം വേണമല്ലോ. ഫസ്റ്റ് അമ്മായി കോളടിച്ച്. എന്താ നോക്കി പേടിപ്പിക്കുന്നത്? ആരും ഞാനോ? പറയാനുള്ളത് നേരിട്ട് പറഞ്ഞാ ചുണയുണ്ടെങ്കിൽ. ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ല. ശരി, നിങ്ങൾ അത് ഏറ്റു പിടിക്കാൻ നിൽക്കാം. ഇങ്ങോട്ട് വന്നിട്ട് വല്ലതും തിന്ന് പോകാൻ നോക്കാം. അഞ്ചു മണിക്ക് മുമ്പ് നിലമ്പൂർ എത്തിയില്ലെങ്കിൽ തടി നാളെ കയറ്റാൻ പറ്റുള്ളൂ. പുതിയ താമസക്കാരല്ലാം മോനെ. നമ്മുടെ രവിയല്ലേ. വിവരം ഉണ്ടോ എനിക്ക്? ഞാൻ എന്തെങ്കിലും പറഞ്ഞാ വൈരാഗ്യം കൊണ്ട് പറയാന്ന് പറയും. അവൻ കേറിയിടം മുടിച്ചിട്ടേ ഇറങ്ങിയിട്ടുള്ളൂ, അറിയോ? ഞാൻ എന്റെ വീടിന്റെ ഒരു മുറി കൊടുത്തു, അതിന് ശ്രീധരൻ എന്താ അത്ര ചൊറിച്ചില്ല? രണ്ടു പെൺകുട്ടികളില്ലേ ഇവിടെ, അവൻ ആരാ മോൻ അറിയോ? എന്റെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ശ്രീധരൻ എന്തിനാ വിഷമിക്കണേ? അമ്മായി അവനെ നിങ്ങൾക്ക് അറിയില്ല. എനിക്ക് അവനെ അറിയാം, നിന്നെ അറിയാം. നിങ്ങൾ തമ്മിൽ വല്ല രസക്കേടം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർത്തോണം. എന്റെ കുടുംബത്തെ കാര്യം അന്വേഷിക്കാൻ നീ ആരാ? എന്റെ മൂത്ത മോനോ? ഇപ്പളെങ്ങനെ
കിട്ടാനുള്ള കിട്ടിയല്ലോ, ഇനി സുഖമായിട്ട് ഊണിക്കാലോ. എനിക്ക് വേണ്ട. പറയട്ടെ. എടോ ഇതിന് താൻ അനുഭവിച്ചല്ലോണ്ടല്ലേ എന്നെ ഇങ്ങനെ വിളിച്ചോ. ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞ മാതിരിയായി. കിഴക്കുമാനത്തെ നിലാവ് ഉച്ചയിന് പട്ടിക്കെതിരാ മുറുമുറുപ്പ്. ആ കൊച്ചനോട് ഇത്ര കണ്ണുകടി പാടില്ല ഒന്ന് പറഞ്ഞു കൊടുത്തേ. അയ്യോ പാവം, മഹാപാവം. എന്തിനാ ഒരു മുറിയായിട്ട് കൊടുത്തേ, കൂടെ താമസിച്ചൂടായിരുന്നു. വയറ് കരിഞ്ഞു മണം തുടങ്ങി. ഇനി എന്തി തിന്നിട്ട് പോവാ ശ്രീരേട്ട? വേറെ ഹോട്ടലും ഉണ്ട് ഇവിടെ. അതല്ല നിനക്ക് ഇവിടുന്ന് തന്നെ ചോറുണ്ടോണമെങ്കിൽ ഉണ്ടിട്ട് ഇവിടെ കിടന്നോ, വീട്ടിൽ ആ നായിന്റെ മോനും ഉണ്ടാവും. അല്ലോ ചതിക്കല്ലേ, ആ നായിന്റെ മോനും കുഞ്ഞാലും തീരെ ജോയിന്റ് ആവില്ല. അതിന് ഇവൻ എന്തിനാ വിഷമിക്കണെന്ന് ഞാൻ ചോദിക്കണേ. ഇവൻ ആരാ? നാട്ടുകാരൻ മുഴുവൻ രക്ഷകർത്താവും. ഇപ്പൊ ഞാൻ മൂലം ഇവിടെ സീതയ്ക്കോ സുമതിക്കോ ഒരു പേര് ദോഷം ഉണ്ടായെന്ന് വെക്കുക. ഞാൻ മാന്യമായിട്ട് കല്യാണം കഴിക്കും. എന്തേ ഇവനെ പോലെ വേറൊരാളുടെ തലയിൽ കെട്ടിവെക്കാൻ രവിക്ക് മനസ്സ് വരില്ല. നീ ഇതൊന്നും കേട്ടതായിട്ട് നടിക്കണ്ട, അവനോട് ഇടപെടാനും പോകണ്ട. നമുക്ക് നമ്മുടെ കാര്യം. അമ്മേ ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് അങ്ങോട്ട് പറഞ്ഞല്ലോ. ഇവക്ക് ഒരു ദിവസം രവിയുടെ വീട്ടിൽ വന്ന് അച്ഛനെ അമ്മയൊക്കെ ഒന്ന് കാണണം. അതിനെന്താ, ഒരു ദിവസം നമുക്ക് എല്ലാവരും കൂടി പോവാം. എന്താ അത് ശരി, കുളിക്കാൻ പോയിരിക്കായിരുന്നല്ലേ. ഞാൻ എവിടൊക്കെ നോക്കി. എന്തിനാ? അല്ല രാവിലെ എഴുന്നിട്ട് ഐശ്വര്യമുള്ള ഒരു മോങ്ങാണല്ലോ എഴുതിട്ട. സീതയ്ക്ക് എന്താ എന്നോടൊരു വിഷമം? ഞാൻ സാധാരണ ലോറിക്കാരെ പോരുന്നല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ തമാശ മതി. എനിക്ക് പോണം. ഞാൻ ഉപദ്രവിക്കൊന്നുമില്ല, ഇല്ലായ്മയെന്ന് വന്നവനാ ഞാൻ. ഇപ്പൊ ഈ നിലയിലെത്തിയത് എന്റെ മനസ്സിലെ നന്മ കൊണ്ടാ. സീതയെ കണ്ടതുണ്ടല്ല. എന്തോ എന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല, ഒരടുപ്പം. സീതയോട് പലതും എനിക്ക് പറയാനുണ്ട്. വഴി മാറുന്നുണ്ടോ? ശേഷിയാണല്ലേ. ശരി പോയിക്കോ. ഇറച്ചിക്കറി ഒന്നും കൂടെ എടുക്കട്ടെ. മോളെ അമ്മാവിന് ഒരു ഇറച്ചിയും കൂടെ കൊണ്ടു കൊടുക്ക. ഒരു മീൻ മർദ്ദം കൂടെ കൊടുക്കണേ. ഞാൻ കാശ് അധികം എടുത്തിട്ടില്ല. എന്തിനാ കാശ്? രവിയുടെ അച്ഛൻ ഇഷ്ടാനുസരണം തരേണ്ടത് ഞങ്ങളുടെ കടമയില്ലയോ? അമ്മയെ കൂടെ കൊണ്ടുവരായിരുന്നില്ലേ? എനിക്ക് അവനെ ഒന്ന് കണ്ടിട്ട് ഉടനെ പോണം. അവൻ വരുമല്ലോ. അല്ലേ വരും, ഉച്ചക്ക് ഇവിടെ വന്നേ ഉണ്ണു. രവി ഒന്നല്ലോ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിരുന്നു. ഇവിടുത്തെ വെപ്പും കാര്യങ്ങളും ഒക്കെ നോക്കുന്നത് എവിടാ? നന്നായിട്ടുണ്ടോ? രവി അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ എന്തിനാ വന്നത്? അച്ഛൻ ഉണ്ണട്ടെ രവി, എന്നിട്ട് മതി വർത്തമാനം. ഒരാളുടെ വെപ്രാളം കണ്ടില്ലേ നീ ഓടി ഓടുന്നു. ഇച്ചിരി ചോറ്, ചോറിങ്ങനെ ഉണ്ണാതെ ഷുഗർ ഉള്ളതാ. അയ്യോ അച്ഛൻ ഉണ്ണട്ടെ, സമാധാനമായിട്ട് ഉണ്ണട്ടെ. നീ മുറിയിലോട്ട് പോ, അച്ഛൻ അങ്ങ് വരും. നീ ചോറ് വിളമ്പിക്കൊടു മോളെ. അച്ഛൻ്റെ നാട്ടിക്കാണ് ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളത്. നാറാൻ പോണേ ഞാനാ. കുന്നംകുളത്തുകൊണ്ട് ആ പെണ്ണിന്റെ അമ്മാവ് വന്നിരുന്നു, കല്യാണം ഉടനെ നടത്തണമെന്ന്. എന്നിട്ട് അച്ഛൻ എന്ന് പറഞ്ഞു? ഞാൻ എന്താ പറയണ്ടേ, ഉടനെ നടത്താനൊന്നും പറ്റില്ല, നമുക്കൊരു സമയം വേണം. ഉടനെ നടത്താനും പറഞ്ഞു 30,000 രൂപ മുൻകൂർ വാങ്ങിയതോ? അതൊക്കെ ശരിയാ, ഞാനിപ്പോ വണ്ടി വാങ്ങിയല്ലേ ഉള്ളൂ. ഒരു നിലനിൽപ്പാവട്ടെ, അതുവരെ ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ വാങ്ങിയാൽ തിരിച്ചു കൊടുത്തേക്കാം. എവിടുന്ന് കൊടുക്കും? വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ചാ 30,000 രൂപ ഈസി ആയിട്ട് കിട്ടും. അച്ഛനത് ശരിപ്പെടുത്തു. അപ്പൊ ആ കല്യാണം വേണ്ടേ? എന്റെ അച്ഛാ ഇപ്പൊ ഒരു വണ്ടി വാങ്ങിയില്ലേ, ഇനി ഇതിന് 4 കാശുണ്ടായാ ഇതിനേക്കാൾ നല്ല ബന്ധം നമുക്ക് കിട്ടും. പിന്നെ എന്തിനാ ചീക്കപ്പോർക്ക് പോലിരിക്കുന്ന ആ പെണ്ണ്? നീ എന്നെ കണ്ടവരുടെ തല്ല് കൊള്ളിക്കും. അച്ഛൻ വേഗം പോവാൻ നോക്ക്. ഇനി എന്നെ അന്വേഷിച്ചു ഇങ്ങോട്ട് വരണ്ട. മാസാമാസം എത്രയെന്ന് വെച്ചാ ഞാൻ അങ്ങോട്ട് അയച്ചു തന്നേക്കാം. പോരെ മതി, എന്നാ വേഗം പോവാൻ നോക്ക്. ആ ചായക്കടക്കാരിയുടെ ഒരു വാക്ക് പറഞ്ഞു, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ചെല്ലേ. അച്ഛനെവിടെ പോയി? പോയിട്ട് 100 കാര്യങ്ങളുണ്ട്. അച്ഛൻ വല്ലതും ചോദിച്ചോ ഞങ്ങളെ പറ്റി? അച്ഛനെ തന്നെ മനസ്സിലായിട്ടുണ്ട്. 2-3 പ്രാവശ്യം സുമതിയ അടിമുട്ടി നോക്കുന്ന ഞാൻ കണ്ടു. ഞാനൊന്ന് സൂചിപ്പിക്കണം എന്ന് വിചാരിച്ചതാ സുമതിയുടെ കാര്യം. അയ്യോ അതൊക്കെ ഞാൻ അമ്മയെ കൊണ്ട് പറയിച്ചോളാം. അങ്ങനെ ഇരുന്നോട്ടെ, ആള് മഹാശുണ്ടിക്കാരനാ. അച്ഛൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്നെനിക്കും തോന്നി. നിങ്ങൾ എന്ത് വൃത്തിയുടെ കാണിക്കുന്നത്? ഞാൻ ബഹളം വെച്ച ആൾക്കാരെ അറിയിക്കും. അറിയിച്ചു സീത പറഞ്ഞിട്ടാ ഞാനിവിടെ വന്നു. പറഞ്ഞു ഈശ്വര ദേവി അതൊന്ന് പോകും. എനിക്ക് സീതയുടെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന് പുറത്തു വരും, ആരും അറിയില്ല. എനിക്കൊന്നും കേൾക്കണ്ട. പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സ് പൊട്ടിപ്പോ. സീത എനിക്ക് അത്ര ഇഷ്ടമാണ്. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ സ്നേഹിച്ചു പോയി. സീതയെ കണ്ടിട്ടാണ് ഞാനിവിടെ താമസിച്ചതാണ്. സീത എന്നെ വരക്കരുത്, ഞാനൊരു പാവാണ്. ദേവി ഇത് ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കൂടിക്കോട്ടെ, എന്നെ ഉപദ്രവിക്കരുത്. ഞാൻ സീതയെ വിവാഹം കഴിക്കാം. എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ? നാശം പോകുന്നുണ്ടോ ഇവിടുന്ന്? ഞാൻ പോവില്ല. എന്ത് കഷ്ടമാണ് ഈശ്വര. സീത, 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 നമുക്ക് എന്തൊരു ഉറക്ക ഇത്. എന്ത് പണിയരു ബേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ രാത്രി എന്നെ ഒന്ന് വിളിക്കരുതെന്ന്? രാത്രി ഞാൻ ഇറങ്ങി വരുമെന്ന് ഒരിക്കലും വിചാരിക്കണ്ട. ഓ, അത്ര വലിയ ഗമയാണ് വേണ്ട. ബാറ്ററി വെള്ളമുണ്ടല്ലോ. അല്ലടാ ഉവ്വ്, കൈ കഴുകാൻ ഇത്തിരി വെള്ളം തരുമോ? എന്നെ മണ്ടനാക്കിന്ന് വിചാരിക്കണ്ട. ഒരാശ തോന്നിയാൽ രവി നടത്തിയിരിക്കും. പോട്ടെ. നീ ഇതെവിടുന്ന് വരുന്നു? ഞാൻ പി ജി നിന്ന് വരുവാ. ആശാനിപ്പോ അസുഖമൊന്നുമില്ലല്ലോ. സുഖല്ലേ, പരമസുഖം. ഡോക്ടറുടെ അമ്മ ഒന്നുണ്ടായിരുന്നു, അവരെ പാലക്കാട് വീട്ടിൽ കൊണ്ടാക്കാൻ പോയതാ. ആശാൻ പിന്നെ എന്തിനാ ജോലിക്ക് പോണെ? ചെലവിനുള്ള കാശാന അയച്ചിരുന്നല്ലോ. കാശല്ലടാ കാര്യം, ഒന്ന് രക്ഷപ്പെടണ്ട വീട്ടിലുള്ള. രാധ എന്ത് പറയാ? ആശാൻ എന്ത് പറയാ, ജീവനോടെയുണ്ട്. വല്ലതും ചോദിച്ചാൽ ഒരു വാക്ക് മിണ്ടും. ഏത് നേരം മുറിയിൽ വാതെടുത്തിരിക്കുന്നത് കാണാം, പുറത്തേക്ക് ഇറങ്ങില്ല. അല്ല, പുറത്തേക്ക് ഇറങ്ങാതിരിക്കണം നല്ലത്. നമ്മുടെ നാട്ടിൽ ഇത്രയും പേരത്തെ കഥാകൃത്തുകളുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കണം. എന്തൊക്കെ കഥകളാ പറഞ്ഞുണ്ടാക്കണം, ഒക്കെ നിന്നെ കൂട്ടിയാ. അതാ ഞാനിപ്പോ അങ്ങോട്ട് വരാത്തെ. വരണ്ട, നീയെങ്കിലും സമാധാനമായിട്ട് ജീവിക്കും. ഞാനൊരു കാര്യം പറഞ്ഞാ ആശ സമ്മതിക്കും. എന്താ? ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് ആശാനെയും രാധയും വിളിച്ച വന്ന് എന്റെ കൂടെ താമസിക്കും. എന്റെ ഒരു ആശയാണ്. അത് നിനക്കൊരു ഭാരമാവും ശ്രീധര. ആ ഭാരം എനിക്ക് സന്തോഷമല്ലേ ആശാനെ. ഒറ്റപ്പെട്ടെന്നുള്ള തോന്നല് എനിക്കും ഇല്ലാണ്ടാവും. നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി താമസിക്കണമെന്ന് ഞാനും ആലോചിക്കേണ്ടല്ല. നോക്കട്ടെ, ഞാൻ അവളോടും കൂടെ ചോദിക്കട്ടെ. കുറച്ചു ദിവസമെങ്കിൽ കുറച്ച് ദിവസം ഇവിടുന്ന് പോയാൽ തന്നെ മനസ്സിന് കുറച്ച് സുഖം കിട്ടും. ശ്രീധരന്റെ അടുത്താകുമ്പോൾ അത് നമുക്കൊരു ഉറപ്പുമാണ്. അന്യൊരുത്തനല്ലോ. ഞാൻ പറയണ വല്ല നീ കേൾക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒന്ന് പറയേ. നീ ഞാൻ വരില്ല. നീ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ പോണത്? സൂയിക്കാനോ? എല്ലാ സുഖവും സന്തോഷവും എന്റെ മോള് അച്ഛൻ തന്നൂലോ. അത് മതി, ധാരാളം. നാരായണ, നല്ല സെയിലാണല്ലോ. എവിടുന്ന് കിട്ടി?
അമ്മായിയും പ്രശ്നമല്ല, ശ്രീധരനും പ്രശ്നമല്ല, പുഞ്ചാലും പ്രശ്നമല്ല, അമ്മണിയും പ്രശ്നമല്ല. അവസാനം പറഞ്ഞത് പതുക്കെ പറഞ്ഞാ മതി, ഇല്ലെങ്കിലേ മുതുകത്ത് ഇടി വീഴും. ആയ അമ്മണിയോ അവളോട് പോകാൻ പറയണ. ഇത് വലിയ തൊന്തരവായല്ലോ. അമ്മാമ്മ കടയിലിരിക്കണ്ട. ആരാടാ ഓവല ഈ പണി ചെയ്ത് വിട്ടത്? ആ രവിച്ചേട്ട് അരക്കുപ്പി ബ്രാൻഡി വാങ്ങിച്ചു കൊടുത്തതാ. അത് മുഴുവൻ പച്ചവെള്ളം കുടിക്കാൻ മാറി പിടിച്ചു കളഞ്ഞു. എന്റെ സുമതിയെ അവൻ കൊണ്ടുപോ, കണ്ണുകാടി പാടില്ല, അത് വേണ്ടോ. അമ്മായി ഇല്ലടാ അവിടെ. അമ്മായും സുമതി രവിച്ചേട്ടും കൂടി സെക്കൻഡ് ഷോക്ക് പോയി. ഓ അത് പറ, ഇല്ലെങ്കി ഇപ്പൊ കാണാമായിരുന്നു. ടപ്ലിയു ടപ്ലിയുടെ ഗതി. അമ്മ കടയിലൊന്നും ഇരിക്കണ്ട. ഞാൻ മരുന്നു വേണം. എനിക്ക് ഇന്ന് ഇവിടെ ഒന്ന് പരിക്കണം. ഈച്ചണങ്ങില്ല ഈച്ച. ആ ചേച്ചിക്ക് ഉറങ്ങണം. അമ്മ കടയിൽ വന്നിരുന്ന അവർക്ക് പോയി കിടക്കായിരുന്നു. ബാ അവള് ഉറങ്ങിയില്ലടാ. പോയി കിടക്കാൻ പറയടാ. നാരായണ കിടത്തെ. അമ്മാമയ്ക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. വേണമെങ്കിൽ ഒരു കുപ്പി കൂടെ ഞാനടിക്ക. മോളുമായി സമാധാനായിട്ട് കിടന്നു. സമാധാനം? എനിക്കെന്ത് സമാധാനം ഇവിടെ? ഞാൻ എന്റെ വീട്ടിലേക്ക് പൊയ്ക്കോളാം. അവിടെ ആരുണ്ടായിട്ട്? ആരും വേണ്ട. ഇവിടെ എല്ലാരും ഉള്ളതിനേക്കാൾ ഭേദ ഞാനിവിടെ ഒറ്റയ്ക്ക് കഴിയണത്. വിവരക്കേട് പറയുന്നത് കേട്ടോ. അവളെ ഒറ്റയ്ക്ക് വിട്ടാൽ എനിക്ക് പല സമാധാനം ഉണ്ടാവുക. അമ്മായി സുമതിയൊക്കെ ഇപ്പൊ സുഖമായിട്ട് ഇന്ന് സിനിമ കാണുന്നുണ്ടാവും. അമ്മാനാണെങ്കിലോ മാറണ ഫിറ്റ്. എന്നെ തൊടരുത്. തൊടില്ല, പക്ഷെ എനിക്ക് നിന്നോട് സംസാരിക്കണം. ഒച്ച വെച്ച ആരെങ്കിലും അറിഞ്ഞാൽ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് നാറ്റും. ഉപദ്രവിക്കരുത്, ഞാൻ ആരും ഇല്ലാത്തോള. ഞാനുണ്ട്. നിന്നെ കണ്ട അന്ന് മുതൽ ഞാൻ നിന്നെ കൊതിച്ചുപോയി. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. നാളെ വേണമെങ്കിൽ ഞാൻ നിന്നെ കല്യാണം കഴിക്കും, എന്നിട്ട് നിന്റെ ശരീരത്തെ ഞാൻ തൊടും. സുമതി നിങ്ങൾ വഞ്ചിക്കല്ലേ? ഓ അതൊരു തമാശ, നിന്നോട് എനിക്ക് അതല്ല. ഞാൻ ആലോചിച്ചിട്ട് പറയാം. അത് വേണം, ആ കളി മനസ്സിരിക്കട്ടെ. ഇനി ഇങ്ങനെ ഒരു സന്ദർഭം എനിക്ക് കിട്ടിയെന്ന് വരില്ല. സമ്മതം. എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാൻ കഴിയണില്ല. അത് എന്റെ കുറ്റമല്ല, നിങ്ങളുടെ കുറ്റം തന്നെയാണ്. നിങ്ങളുടെ പെരുമാറ്റവും സൂത്രപ്പണികളും. ഒരു ജീവിതകാലം മുഴുവൻ നിങ്ങളെ പോലെ ഒരാളുടെ കൂടെ കഴിയാൻ എനിക്ക് പറ്റില്ല. ശരി, എന്നാൽ ഇപ്പൊ നമുക്ക് ജീവിച്ചു കളയാം. എന്റെ ദേഹത്ത് തൊട്ട് അതിന്റെ പണ്ടം ഞാൻ കുത്തിച്ചോർത്തു. കാശ് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പാവം പെണ്ണിനെ കൂട്ടി കൊടുത്തിട്ട് വേണോ? ദേണ്ട നിൽക്കുന്ന ഒരെണ്ണം തടിച്ചു കൊടുത്ത അങ്ങോട്ടോ. പറയരുത്, നിങ്ങൾക്ക് കാണിക്കാം. എന്താ ശ്രീധരൻ പറഞ്ഞു കൊടുക്കണേ? പറഞ്ഞു കൊടുക്കാൻ മുറി കയറി വന്നെ
ഒരു കണക്കിന് ഞാൻ ഇറങ്ങി ഓടി. ശ്രീധരേട്ടൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഇയാളെന്നെ അമ്മായി ഒക്കെ നുണയാ. ഞാൻ വെറുതെ ഞങ്ങളെ സിനിമ കാണാൻ ഇരുത്തിയിട്ട് ഇടയ്ക്ക് അവിടുന്ന് മുങ്ങിയത് ഇതിനായിരുന്നു അല്ലേടാ? സിനിമ ഇപ്പൊ വേണമായിരുന്നേനെ. എന്റെ മോളെ പറഞ്ഞു മയക്കിയിട്ട് നിന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നു അല്ലേടാ പട്ടി? അവന്റെ കാരണത്തിട്ട് രണ്ട് കൊടുക്കുകളേ. മേലായി പ്രദേശത്ത് കണ്ടുപോകരുത്, വേഗ സ്ഥലം. എന്റെ മോളെ ഞാൻ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കും? ആ തന്തക്കുലാൻ ഇല്ലായിരുന്നോ ഇവിടെ? അയ്യോ തന്തക്കുലാൻ യോഗ നിദ്രയില്ല. അയ്യോ കിട്ടാ രണ്ട് കൊടുക്കണ്ടോ? പോയി കിടന്നുറങ്ങ ചെല്ലേ. കുഞ്ഞാരി ഇതിന് നിന്നോട് പകരം ചോദിച്ചില്ലെങ്കിൽ ഞാൻ പെണ്ണായിട്ട് വരും. പെണ്ണ് ഓടാ. അതൊക്കെ ഒന്ന് വേഗം എടുത്ത് പുറത്തേക്ക് ഇടടാ. അയ്യോ അതൊന്നും നശിപ്പിക്കല്ലേ, ഞാൻ എടുത്തോണ്ട് പൊക്കോളാ. നീ നിന്റെ മുതലാളി, എന്റെ മുറ്റത്ത് ചവിട്ടിയ കാല് ഞാൻ വെട്ടും. ഇതൊക്കെ ഈ മുറ്റത്തിട്ടാ മതിയോ? ആ പൊട്ടക്കുളത്തേക്ക് കൊണ്ട് താത്തടാ. അവിടെ കിടന്നോട്ടെ, അവരെടുത്തുകൊണ്ട് പൊയ്ക്കോളും. ഏ ഒരൊറ്റ ചവിട്ട് വന്നാലുണ്ടല്ലോ നാലായിട്ട് ഒടിയും, മിണ്ടരുത് ഇവിടെ. അവന്റെ കള്ളും കുടിച്ച് ബോധമില്ലാണ്ട് അനന്തരയുടെ മുറി കയറ്റി വിട്ടിട്ട് അഭിപ്രായം പറയുന്നു. ദൈവദോഷം പറയരുത് അമ്മ, ഇത്തിരി കുടിച്ചത് സത്യമാണ്. അവന്റെ നീ കുടിച്ചിട്ടില്ല, കാശ് വാങ്ങിട്ടില്ല, സിനിമയ്ക്ക് പോയിട്ട്. എന്തോ കാണിച്ചു കാണാനാടാ എല്ലാരും കൂടെ നിക്കുന്നെ? പോയിനടാ അവിടുന്ന് നോക്കി നിക്കാതെ പൂട്ടി താക്കൊളിഞ്ഞതാ. സുമതി, അയാളുടെ വലയിന്ന് നീ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാ മതി. ഞാൻ ഒരുപാട് മോഹിച്ചു പോയി ചേച്ചി, തലവേദന എടുക്കുന്നു. സിനിമ കഴിയുമ്പോ പുറത്ത് കാത്തു നിൽക്കാനും പറഞ്ഞു പോയിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എടി സീതേ, നീ ഇവിടെ ഇരുന്ന് ഇറങ്ങാണ്ട കടയിലേക്ക് ചെല്ലടി. അമ്മയ്ക്കൊന്ന് മര്യാദക്ക് പറഞ്ഞൂടെ. ഇനി എന്നെ മര്യാദ പഠിപ്പിക്കണം. ഇപ്പൊ പഠിച്ചില്ലേ? അമ്മയല്ലേ ഇവിടെ കയറ്റി താമസിപ്പിച്ചത്. ഇപ്പൊ അമ്മയ്ക്കായി സകല കുറ്റം. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. ഇത് ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയി തുന്നിടിക്കാൻ ഈ മൂന്നാല് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടിയ ഇപ്പൊ നിന്നോട് പറഞ്ഞാ മനസ്സിലാവൂല. എടാ ആശുപത്രി പോയാ പോലീസ് കേസ് ആവും. ആവട്ടെന്ന്, അവന് പോലീസിനായി നല്ല നാല് ഇടിയിട്ടാണോ? കേസും കൂട്ടൊന്നും വേണ്ട. മറ്റേ സംഗതി അവൻ പറഞ്ഞാ നമ്മളകത്താകില്ലേ? നീ അടക്കം. ഏത് സംഗതി? തേങ്ങാക്കൊല വണ്ടി ഇടിച്ചത്. ഓ എന്നാ വേണ്ട. ഓ ഒന്ന് പതുക്കെ കേട്ട്, ഇത് വണ്ടിയിലെ തടിക്ക് കയറി വരണ പോലാണല്ലോ നീ കേട്ടണേ. ശ്രീധരോ, നിന്നെ കണ്ട് നന്ദി പറയാൻ വേണ്ടി ഇതേ ഒരാള് വന്നിട്ടുണ്ട്. ഇയാളോ? വാ അതേക്ക് വാ. വൈകാതെ അവന്റെ കെണിയപ്പെടുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചത് സുമതി ആയിരിക്കും. സുമതി അവൻ കല്യാണം കഴിക്കുമെന്ന അമ്മണി എന്നോട് പറഞ്ഞത്. ഒരു വണ്ടി മുതലാളി, ഇനി അവൻ സ്വർണം കൊണ്ടൊരു ലോറി ഉണ്ടാക്കിക്കൊണ്ട് വന്നാലും എന്റെ മോളെ കൊടുക്കത്തില്ല. കൈക്ക് വേദനയുണ്ട്? എല്ലാരും ഇത് തന്നെയാ ചോദിക്കണേ. കത്തിയൊണ്ട് മുറിഞ്ഞാ പിന്നെ വേദനിക്കാണ്ടിരിക്കും. ഏയ് കുറച്ച്, വലിയ കുഴപ്പമില്ല. ഒരാഴ്ചത്തെ ജോലി പോയി, ആ കാശ് തന്നേക്കണം. എന്റെ കാശുണ്ടായിരുന്നെങ്കിൽ എത്ര ചോദിച്ചാലും തന്നേനെ, എത്ര തന്നാലും തികയില്ല. എന്റെ ജീവിതം തന്നെയാ രക്ഷിച്ചത്, മറക്കില്ല. അവൾക്ക് ഇവിടെ നിൽക്കാൻ ഒട്ടും ഇഷ്ടല്ല, എനിക്കും ഇഷ്ടണ്ടായിട്ടല്ല. അല്ലാതെ എന്താ ഒരു നിവൃത്തി? ഒരുത്തിൻ്റെ പേര് പിടിച്ചു കൊടുക്കാനാണെങ്കിൽ ഒരു പണത്തൂക്കം പൊന്നെങ്കിലും വേണ്ട. എൻ്റെ കയ്യിൽ അതും ഇല്ല. നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ ഞാൻ അവളെ കെട്ടാം. ഒന്നും വേണ്ട, പണവും വേണ്ട. ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി,
നിങ്ങൾക്കറിയാം ഞാനും അത്ര നല്ലവനൊന്നുമല്ല. പക്ഷേ കെട്ടിയ പെണ്ണിനെ അന്തസ്സായിട്ട് പോറ്റാനുള്ള ശേഷിയുണ്ട്, മനസ്സുണ്ട്. അല്ല, അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കാൻ ഞാനും സഹായിക്കാം. എന്നാൽ എന്നെ ഞെട്ടിച്ചല്ലോ ശ്രീരേട്ട, പെണ്ണും വേണ്ട പെടക്കോയും വേണ്ടെന്ന് പറഞ്ഞ ആളിപ്പം. ഞാൻ കുറെ നാളായിട്ട് ആലോചിക്കണതാ. ഇങ്ങനല്ലാതെ നമുക്ക് പറ്റിയ തെറ്റ് എങ്ങനെ തിരുത്തും? ശരിക്കും തിരുത്താൻ പറ്റില്ല. എന്നാൽ കുറച്ച് അത്രയും സമാധാനം. എന്താടാ നെറ്റിയില്? ഒരു കല്ലടിച്ചുകൊണ്ടതാ. പക്ഷേ കണ്ടാത്തൊന്നും കുപ്പിയുണ്ടുള്ള അടി പറ്റിയതാണ്, അതും പെണ്ണുങ്ങളെ ചെയ്യുന്നു. ഞാൻ അറിഞ്ഞു കാര്യങ്ങളല്ല. നാണം ഉണ്ടോടാ നിനക്ക് ആണാണെന്ന് പറഞ്ഞ് നടക്കാൻ? ആണുങ്ങളായതൊക്കെ പതിവാ. ഏത് ഇതോ എടാ, ഒരു പെണ്ണിന്റെ മേലെ കമ്പം തോന്നിയാല് ഞങ്ങളൊക്കെ അവളെ ഒതുക്കാറാ പതിവ്. ഇതെല്ലാരും കൂടെ നിന്നെ ഒതുക്കി. ഇങ്ങനെയുള്ള ഏർപ്പാടിന് പോകുമ്പോ ഒറ്റയ്ക്ക് തിന്നാവെന്ന് വിചാരിക്കരുത്. ഞങ്ങൾക്ക് എന്താ കഴിക്കൂ? അല്ല, ആ പന്നി എന്തിനാണ് അതിലിടവട്ടെ ശ്രീധരൻ? അവനല്ലേ ഇപ്പൊ ഈ നാട്ടുകാരൻ മുഴുവൻ രക്ഷകർത്താവ്. ഓ, എന്നെ കിട്ടുന്നിടത്തിട്ട് പിടിക്കാതിരിക്കല്ലേ. ആ, ഒരു നായ്ക്ക് മറ്റൊരു നായ കണ്ടൂടാന്ന് പറയുന്നത് ശരിയാ. ഇനി എന്റെ കാര്യത്തിൽ ഇടപെടട്ടെ, രണ്ടിലും തീർച്ചപ്പെടുത്തി ഞാനിരിക്കണേ. നിങ്ങൾ എന്നെ കൂടെ നിൽക്കൂ. വെറും ഒരു പെണ്ണിന് വേണ്ടി ഉള്ള തടി കേടാക്കണോടാ? അവള് വെറും പെണ്ണല്ല പറയതേ, അവളൊരേന. എനിക്കുണ്ടെങ്കിൽ പറയുന്നുണ്ട്. സ്നേഹിച്ച കൊടല് കൊടുക്കും. കുത്തിയാലുണ്ടല്ലോ. ഞാൻ മാറിത്തരണം. ആണുങ്ങളുടെ കടവില് കല്ലില്ല, അതാ ഇവിടെ ഇറങ്ങിയത്. ഞാൻ മാറിത്തരാം. നാലഞ്ച് ദിവസം മുമ്പ് ഞാൻ അമ്മാവനോടൊരു കാര്യം പറഞ്ഞിരുന്നു. സീതയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് തുറന്നു പറയാൻ മടിക്കണ്ട. എനിക്ക് വിഷമം തോന്നില്ല. ഇഷ്ടമല്ലെന്ന് ആരാ പറഞ്ഞേ? തുണിയലക്കി തരാൻ കുഞ്ഞാലിക്കോട് പറഞ്ഞൂടെ. ഒരാഴ്ച പണിയില്ലാതുകൊണ്ട് അവൻ വീട്ടിൽ പോയിരിക്കുക. ആ ഷർട്ടും മുണ്ടൊക്കെ അവിടെ ഇട്ടേരെ. ഇടത്തെ കൈ കൊണ്ട് സോപ്പ് പുരട്ടി എടുത്താ വെളുക്കില്ല. പക്ഷേ അതെന്നും വേണ്ടിവരും. പറ്റുമോ? പെണ്ണുങ്ങളുടെ കടവിൽ നോക്കിയിരിക്കാതെ വേഗം കുളിച്ചിട്ട് പോവാൻ നോക്ക്. പുലരിയായി നിറമലരിയായി പുതു ജീവിതമുണരുന്നു. ഇരുളിലെ കരിയിലകളായി വെറുമോർമകൾ മറയുന്നു. കരളിലെ മധുരാഗം ായി
പുതു ജീവിതമുണരുന്നു. മധുരാഗം എന്താ സീതയവിടെ? അമ്മനെ അമ്മനെ, രവി വണ്ടിയുമായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇല്ല ആ, എന്നാ വന്നിട്ടുണ്ട്, കൂടെ ആ കുഞ്ഞു പറയുന്നുണ്ട്. ഓ, അവക്കർ മുതലാളിനെ കുത്തി കൊന്നിട്ട് ജയിലിൽ പോയ കേടി കുഞ്ഞു വറിയത് നിങ്ങൾക്ക് അറിയില്ല? നിന്റെ അമ്മനെ കൊണ്ട് വിളിക്കടി. സഹായ കമ്മിറ്റികളെയും കാവൽപ്പട്ടികളൊക്കെ അവിടെ വിളിച്ചോ. എന്താ നിങ്ങൾക്ക് വേണ്ടത്? തന്റെ പെണ്ണുപിള്ള വിളിക്ക് പറയാം. എന്താ എന്താന്നോ? ഈ മുറിയിൽ എന്റെ കുറെ സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു, എനിക്കത് വേണം. ഉണ്ടായിരുന്നു, ഒക്കെ നിന്റെ ആ ചെക്കൻ കൊണ്ടുപോയിട്ടുണ്ട്. അത് മാത്രമല്ല, വിലപിടിപ്പുള്ള പലതും ഉണ്ടായിരുന്നു. നുണ പറയരുത്, ഒരു കട്ടിലും കസേരയും ഇല്ലാതെ എന്തോന്നാ ഉണ്ടായിരുന്നത്? പലതും ഉണ്ടായിരുന്നു. നിങ്ങളോടാരാ അത് എന്റെ മുറി നിരത്ത് പുറത്തിടാൻ പറഞ്ഞത്? നിന്റെ മുറിയോ? അത് നിന്റെ വീട്ടില്. നിന്റെ മുറി? ഞാൻ വാടക പറഞ്ഞുറപ്പിച്ച 1000 രൂപ അഡ്വാൻസ് തന്ന മുറി എന്റെ മുറിയാ. ഞാൻ ഇല്ലാത്തപ്പോ തുറക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ഞങ്ങളുടെ മുറി തുറക്കാൻ ഞങ്ങൾക്ക് എന്താ അവകാശം? അതെന്ത് വർത്താനാ? താ മിണ്ടരുത്, ഇവളാ എന്റെ കാശ് മേടിച്ചത്. നിന്റെ അമ്മയെ പോയി വിളിയടാ. ഇവളെന്നാ എന്റെ കാശ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു? ഇയാളെ ഭരിക്കുന്നവർ എന്നെ ഭരിക്കാൻ വന്നതാണല്ലോ, അടിച്ചാൽ പല്ല് തെറിപ്പിക്കും. എന്നാ ഒന്ന് അടിയടാ, ഒന്ന് കാണട്ടെ. നീ പോടി അവിടെ. എന്റെ അമ്മണി, നീ ഒന്ന് അടങ്ങുന്നുണ്ടോ? അവിടെ കാണും, അടിയടാ ഒന്ന് കാണട്ടെ. തള്ളേ, നിലക്കേക്ക്, അവന്റെ കാശ് മേടിച്ചത് നേച്ചേടന്ന് പടയ്ക്കുന്നോ? നിങ്ങൾ ഇതിൽ ഇടപെടരുത്. എവനോട് ഞാൻ കാശ് വാങ്ങിച്ചിട്ടുണ്ടോ അത് ഞാൻ കൊടുക്കുകയും ചെയ്യാം, അല്ലാതെ വിലപിടിപ്പുള്ള ഒരു സാധനവും ഇവിടെ ഉണ്ടായിരുന്നില്ല. കാശ് മേടിച്ചിട്ടുണ്ടല്ലോ, അതെനിക്ക് ഇപ്പൊ കിട്ടണം. കാശ് ഇപ്പൊ എന്റെ കയ്യിലില്ല, ഉണ്ടാകുമ്പോ അങ്ങ് തന്നേക്കാം. പോയി പള്ളി പറഞ്ഞാ മതി, ഉണ്ടാകുമ്പോ ഒലത്താന്ന്. ഒരാഴ്ചക്കുള്ള എന്റെ കാശ് കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ, രവി അത് മുതലാക്കും. അത് ഓർത്തോ, സഹായ കമ്മിറ്റിക്കാരും രക്ഷകർത്താക്കന്മാരൊക്കെ കേൾക്കാനാ പറയണത്. പോ. അവളാണല്ലേ? അവള് രംഭ, മറ്റുള്ള മേനക. ഇവിടെ കണ്ട കണ്ണും മൂക്കും ചെത്തുന്ന് പറഞ്ഞവരൊക്കെ എവിടെ പോയി? വരുമോ പറഞ്ഞേക്കടി. രവി ഒന്നൂന്ന്, ഇനിയും വരുമെന്ന് പറഞ്ഞേക്ക്. ഇപ്പൊ കിട്ടിയില്ലേ? ഞാൻ അമ്മയെ പറഞ്ഞത് കാണാൻ അഞ്ച് ചക്രവർത്തമാനം ചെലവ് ചെയ്ത് നമുക്ക് അപകടമാണ്. എനിക്ക് കലികൊണ്ടിരിക്കുന്ന നേരാ, ഇപ്പൊ എനിക്ക് മാത്രമായി കുറ്റം. നിങ്ങൾ നക്കി കുടിച്ചതല്ലേ? ആരെ കാണിക്കാൻ അടി ഇറങ്ങി വന്നിരിക്കുന്നേ? കേറി പോടിയാകത്ത, ഒറ്റ എണ്ണത്തിന് ഇനി വെളി കണ്ടുപോകരുത്. ഈ ബുദ്ധി നേരത്തെ തോന്നിയെങ്കിൽ കൊള്ളായിരുന്നു. കണ്ട ലോറിക്കാരുടെ മുമ്പിൽ പെൺകുട്ടികളെ മേശ തുടക്കാനും വിളമ്പാനും വിട്ടിട്ട് ഇപ്പോ ശ്രീധരേട്ടനോടുള്ള കോളാ ഇവിടെ ഒന്ന് കാണിച്ചിട്ട് പോയത്. ആ, അവന് ഉണ്ടാവാതിരുന്നത് ഭാഗ്യം. ഉണ്ടായിരുന്നെങ്കിൽ കത്തിക്കുത്തിലേ അവസാനിക്കുള്ളൂ. അവൻ നാട്ടിൽ പോയിരിക്ക. കല്യാണത്തിന്റെ വല്ലതും? ആ, നാട്ടിൽ അവനൊരു ആശാനും മോളും ഉണ്ട്, സ്വന്തം അച്ഛനും പെങ്ങളും. അവര് വന്നിട്ട് വേണം ദിവസം നിശ്ചയിക്കാൻ. ഉടനെ ഉണ്ടാവോ? എന്തിനാ നീട്ടുന്നേ? കല്യാണം കഴിഞ്ഞ് ആശാനും മോളും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം അവന്റെ പ്ലാൻ. ആശാനോട് ഞാനൊന്നും പറയില്ല, ഒക്കെ നീ പറഞ്ഞോ. അതൊക്കെ നമ്മളെത്തി. ഇനി ഭാരിച്ച കാര്യങ്ങളും നിങ്ങൾ അന്വേഷിക്കണ്ട. നിങ്ങൾ കെട്ടുന്ന സമയത്ത് റെഡി ഉണ്ടായാൽ മതി, ഞങ്ങൾ കാരണന്മാർ ആലോചിച്ച് ചെയ്യും. കെട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യവും നിങ്ങൾ കാരണവന്മാർ ആലോചിച്ച് ചെയ്യും. ഒരെണ്ണം തന്നാലുണ്ടല്ലേ. അല്ല, നമ്മൾ ആശാന്റെ വീട്ടിന് മുമ്പ് തന്നെ ഇത്ര ആള് കുടിക്കുന്നു.
നിനക്ക് ആള് വന്നിട്ടാ പോന്നെ. അല്ല എന്താ അറിഞ്ഞില്ലേ, രാധ ഇന്നലെ രാത്രി വണ്ടിക്ക് തലവച്ചു. രാവിലെയാണ് അറിഞ്ഞത്, പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. ആശാൻ അകത്തുണ്ട്. ആശാനെ അറിയിച്ചു, അറിയിക്കാണ്ട് എന്നിട്ടെന്താ കാര്യം? അറിഞ്ഞിട്ട് ഒന്ന് പൊട്ടിക്കറിഞ്ഞു പോലുമില്ല. നിങ്ങൾ ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ ആയാലോ, ആശാൻ ആരാ സമാധാനിപ്പിക്കുക? എന്റെ ശബ്ദം കേട്ടു അപ്പൊ അറിഞ്ഞല്ലേ കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ ഭാരം കൂടെ ഒഴിഞ്ഞു. അമ്മേ ശകടം, നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ എങ്ങനെയാ? ഇവിടത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരു ആളില്ലാണ്ട് വിഷമിക്കായിരുന്നു ഞാൻ. രാമ പന്തലുണ്ട് നമുക്ക്, മഴ എപ്പോഴാ പൊഴിയാന്ന് പറയാൻ പറ്റില്ല. അവള് വരുമ്പോ മഴ കൊള്ളരുതല്ലോ. ആശാൻ അകത്ത് പോയി കിടക്ക്. ഞാൻ പോയി കിടന്നാൽ എങ്ങനെയാ? ആളോട് വരുമ്പോ മര്യാദ വർത്താനം പറയാ, ഒരാള് വേണ്ടേ? ഉടനെ എല്ലാം കഴിച്ചുതരും അവര്. ആശുപത്രിയിലേക്ക് പഞ്ചായത്ത് മെമ്പർ പോയിട്ടുണ്ട്, അവരുടനെ കഴിച്ചു തരും. എവിടെ ഡോക്ടർമാരല്ലേ, അവർക്ക് എന്ത് കിട്ടിയാലും കീറണം. അവളെ 10-12 കഷായിട്ടാ കൊണ്ടുപോയിരിക്കണേ, കീറാനൊന്നും ഇല്ല, എന്നാലും കീറണം. ഇങ്ങനെ സംസാരിക്കാതിരിക്കാമോ? എനിക്കൊരു വീട്. രവിക്ക് ആള് കൊണ്ടുവരാ. എന്തിന്? അവനല്ലേ ഇത് കാണേണ്ടത്, അവൻ ഈ കാഴ്ച കാണണം. നമ്മളൊന്നുമല്ല, അവനാണ് കാണേണ്ടത്. അവള് നമ്മളിന്ന് പലതും മറച്ചു വെച്ചാ, എന്നോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഈ കടുക ഈ ചെയ്തി വരില്ല. താന്തിയില്ലാത്ത കുട്ടിയെ വളർത്താനും ഞാൻ തയ്യാറായിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ആശാനെ. മനസ്സിലാക്കി തരാം. മനസ്സിലാക്ക. പ്രിയപ്പെട്ട അച്ഛ, പാവിയായ ഈ മോളോട് പൊറുക്കണം. അച്ഛൻ വേഗം മരിക്കണമെന്ന് പ്രാർത്ഥിച്ച മോളാണ് ഞാൻ. എന്റെ പ്രാർത്ഥന നടന്നിരുന്നെങ്കിൽ അച്ഛൻ ഇത്ര ദുഃഖിക്കേണ്ടി വരില്ല. ഇപ്പോൾ അച്ഛന്റെ എല്ലാ മാനാഭിമാനങ്ങളും തകർത്തുകൊണ്ടാണ് ഈ മകൾ പോകുന്നത്. സ്നേഹിച്ച പുരുഷന് മനസ്സും ശരീരവും കൊടുത്ത വിട്ടിയാണ് ഞാൻ. അയാൾ എത്ര നിഷേധിച്ചാലും ഒടുവിൽ എന്നിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ വെറുതെ ആശിച്ചിരുന്നു. കാരണം അയാളുടെ കുഞ്ഞ് എന്നിൽ വളരുന്ന വിവരം അയാൾക്കറിയാം. ഇത്ര നാൾ ആരെ അറിയിക്കാതെ കഴിഞ്ഞു, ഇനി അതിന് കഴിയില്ല. അച്ഛനില്ലാത്ത കുഞ്ഞിന്റെ മുത്തച്ഛനാകാൻ ഞാൻ അനുവദിക്കില്ല. എന്നോട് പുറത്ത് മാപ്പ് തരണം. വ്യാധ എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം. ഓടരുത്, ഓടിയാ 10 അടി നീ വെക്കില്ല, അതിനു മുമ്പ് നിന്നെ പിടിച്ചിരിക്കും. ഓർമ്മയുണ്ടോ ഇത്? അലറി വിളിച്ചാ പോലും ഒരു കുഞ്ഞും കേക്കില്ല. അവൻ നിന്നെ കെട്ടാൻ പോകുന്നൊരു വാർത്ത കേട്ടു, ശരിയാണോ? അതെ, നിങ്ങളുടെ കാല് പിടിക്കാൻ ഞാൻ എന്നെ വിടണം. വിടാ, ധൃതി പിടിക്കരുത്. കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ കുറിച്ചൊന്നും അറിയണ്ടേ? അവൻ ആരാണെന്ന് നിനക്കറിയോ? അറിയാം. എല്ലാം അറിഞ്ഞിട്ടുണ്ടാവില്ല. നിന്റെ അച്ഛനെ വണ്ടി ഇടിപ്പിച്ച് കൊന്നാരാണെന്ന് അറിയോ? അതും അറിയാം. എന്നോടെല്ലാം ഏറ്റു പറഞ്ഞിട്ടുണ്ട്. മനഃപൂർവ്വം അല്ലല്ലോ, അപകടമല്ലേ?
അത് ആർക്കും പറ്റും. പക്ഷേ പെടഞ്ഞു മരിക്കാൻ പോണവന്റെ പണം മോഷ്ടിക്കില്ല, അത് ഉറപ്പാ. ഓഹോ, അപ്പൊ എല്ലാം വിളമ്പി. ധൃതി പിടിക്കല്ലേ, കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പോകല്ലേ, നല്ല കാര്യം. പക്ഷെ എനിക്ക് നിരാശപ്പെടാൻ പറ്റില്ലല്ലോ. വഴിന്ന് മാറുന്നുണ്ടോ? നീ മുറിയിലോട്ട് നടന്നു, ഞാൻ ഇവിടെ കയറി വിവരം പറയേണ്ടി വരും. പോയി ശ്രീധര, എല്ലാം തകർന്നു പോയി. എന്താ മനെ? എന്റെ സീതയുടെ ജീവിതം നശിച്ചു പോയി. അതെന്തി? അവല്ല അവളുടെ മകനെ കെടുത്തിയടാ. ആര്? എന്തൊക്കെയായാലും നിന്നെ കാണാതിരിക്കാൻ, നിന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല സീത. വേണ്ട, ഞാൻ ചീത്തയായി പോയി, ഇനി ഞാൻ വരില്ല ശ്രീധരേട്ട. നീ ചീത്തയായിട്ടില്ല, ഞാൻ വിളിച്ചാൽ നീ വരും. എന്നാലും നീ ആള് ഭയങ്കരന, എന്നോട് പോലും ഒരു വാക്ക് പറയാതെ ഒറ്റയ്ക്ക് ഒപ്പിച്ചു കളഞ്ഞല്ലോ. അവൻ കെട്ടിക്കൊണ്ടുപോകുന്ന മുമ്പ് സാധിച്ചില്ലെങ്കിൽ പിന്നെ നടക്കില്ല. ഇനി അവൻ സുഖമായിട്ട് ജീവിച്ചോട്ടെ. കെട്ടിക്കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് വരാതില്ല. ഒരു പെഗ് ഒഴിച്ചു കൊടുക്കടാ, അവൻ കല്യാണം വിളിക്കാൻ വന്നതാ. അല്ലടാ, ഇവന്റെ അടിയന്തരം വിളിക്കാൻ വന്നതാ. Thank you.
എന്നെ കൊന്നേക്കും ശ്രീരേട്ട, എനിക്കിനി ജീവിക്കണ്ട. നീ ജീവിക്കണം. കാല് മുറിച്ച തവളെ പോലെ നീ കിടന്ന് എഴയണം. അത് കാണാൻ കാത്തിരിക്കുന്ന കുറെ പേരുണ്ടടാ. വിളിക്ക് ഉറക്ക വിളിക്ക്. അത് കേട്ട് എന്റെ രാധ ആത്മാവ് ചിരിക്കട്ടെ. ഇനി നിന്നെ എനിക്ക് എന്റെ കല്യാണം വിളിക്കണം. സീതയെ ഞാൻ കേട്ടൂടാ, എല്ലാം അറിഞ്ഞോണ്ട് തന്നെ. അവള് ചീത്തയല്ല, നിനക്ക് അവളുടെ മനസ്സിലൊന്ന് തൊടാൻ പോലും പറ്റില്ല. ആ മനസ്സ് മുഴുവൻ ഇവിടെ ഉണ്ടടാ, ഇവിടെ. Oh, my God.